Тамьена, Тасмей, Сри Гуреве, Намаха, Сри Чайтанья, Маньо, Пхиштам, Стапитам, Пхутале, Свайам, Джо, Пакадам, Сри Гурун Вайшнавамсча, Сри Рупам Саграджатам, Сахагана Рикхунатхан Витам Там Садживам, Садвейтам Саватхутам, Бариджана Сахитам, Кришна Чайтанья Девам, Сри Джатха Кришна Падан, Сахагана Лалита, Сри Вишакханвитамсча, Панчататватмакам Кришнам, Бхаттарупа Сварупакам, Бхактаватарям, Бхактакхям, Намами, Бхактасактикам, Хе Кришна, Каруна, Синдхо, Дина, Бендхо, Джагатпате, Гопеша, Гопика, Канда, Рядха, Канда, Намостуте, Тапта, Канчана, Гаурянги, Рядхе, Вриндаванишвари, Вришабанусуте, Деви, Пранамами, Хариприе, Намо Вишну Падая, Кришна Прештая Бхутале, Сримате Джепатака Свамин Ити Намине, Намо Ачарья Падая, Нитай Крипа Прадайне, Гаурья Катхатха Мадая, Нагарья Грама Тарине, Намо Вишну Падая, Кришна Прештая Бхутале, Сримате Бхактиведанта Свамин Ити Намине, Намасте Сарасвате Деве Гауравани Прачарине, Нирвишеша Шуньявади Пашчатья Дешатарине, Джея Сри Кришна Чайтанья Прабху Нитьянанда, Сри Адвайта Гададхара Сри Васади Гаура Бхакта Вринда, Мукам Гаруди Вачалям Пхангум Лингхе Дегирим, Яткрипатам Ахам Ванде Сри Гурум Дина Таринам, Парамананда Матхавам Сри Чайтанья Мишарам. Харе Кришна, Харе Кришна, Кришна Кришна, Харе Харе, Харе Рама, Харе Рама, Рама Рама, Харе Харе. Ом Намо Бхагавате Васудевая. Ом Намо Бхагавате Васудевая. Ом Намо Бхагавате Васудевая. Кришная Васудевая, Деваки Нанданая ча, Нанда Гопа Кумарая, Говиндая Намо Нама. Харе Кришна. Инну намала бхактие курчитана, бхакти, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ. നമുക്കറിയാം ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുടെ സേവനം. ശ്രീല പ്രഭുവാദര് അതാണ് അതിന് നിർവചനം കൊടുത്തിരിക്കുന്നത്. ഭക്തിക്ക് പരിശുദ്ധ ഭക്തിയുടെ സേവനം. അതല്ലാണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന മാതിരി അമ്പലത്തിൽ പോവുക, ഏതെങ്കിലുമൊക്കെ അമ്പലങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക, വഴിപാട് നടത്തുക. നമ്മൾ കുറെ നീണ്ട ലിസ്റ്റാണ് ഭഗവാന്റെ മുൻപിൽ അല്ലെങ്കിൽ മറ്റു ദേവി ദേവന്മാരുടെ മുൻപിൽ കൊടുത്തുകൊണ്ടിരുന്നത് ഇല്ലേ, ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിച്ചു തന്നാല് ഇന്ന വഴിപാട് ഞാൻ ചെയ്യാം. ഇത് ഭക്തിയല്ല, ഇതും വിശ്വാസം മാത്രമാണ്. ഇതൊരു കോൺട്രാക്റ്റ് ആണ് ഇല്ലേ. എനിക്ക് ഇത്ര ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തന്നാല് ഞാൻ ഭഗവാൻ അല്ലെങ്കിൽ മറ്റു ദേവിമാർക്ക് ദേവന്മാർക്ക് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, ഇന്ന വഴിപാട് നടത്താം, ഇങ്ങനെ. ഇതൊരു കോൺട്രാക്റ്റ് ആണ്. ഇത് ഭക്തിയാവുന്നില്ല, അത് വിശ്വാസം മാത്രമേ ആവുന്നുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാല് ഭജ സേവായം, അതായത് ഭഗവാനെ സേവിക്കുക, അതാണ് ഭഗവാനെ സന്തോഷിപ്പിക്കുക. നമുക്കറിയാം നമ്മളുടെ വീട്ടിൽ നമ്മുടെ ഭർത്താവ്, ഭാര്യ, മക്കള്, പേരക്കുട്ടികളെ, അച്ഛനമ്മമാരെ, ഇവരെയൊക്കെ നമുക്ക് വളരെയധികം സ്നേഹമാണ് ഇല്ലേ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അവരെ സ്നേഹിക്കുന്നത്? അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടാണ് ഇല്ലേ. അതുപോലെ ആവണം ഭഗവാനോടും. ഭഗവാനെ നമ്മൾ സ്നേഹിക്കണം. അതെങ്ങനെ സ്നേഹിക്കാം? പ്രേമപൂർവ്വം അല്ലെങ്കിൽ സ്നേഹത്തോടെ ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, അതാണ് സേവനം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാല് ഭഗവാന് നമ്മളുടെ സേവനം ആവശ്യമില്ല. കാരണം ഗോലോകത്തിലെ കോടിക്കണക്കിന് ഗോപികമാരുണ്ട്, ഗോപന്മാരുണ്ട് അല്ലെ, ഭഗവാന്റെ നിത്യ പാർശ്വതരുണ്ട് ഭഗവാന്റെ സേവനം ചെയ്യാൻ. പക്ഷേ ഭഗവാന് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മളെ പോലുള്ള പതിതാത്മാക്കളുടെ സേവനം സ്വീകരിക്കാൻ സന്നദ്ധനായിട്ട് ഭഗവാൻ വരുന്നത്. അപ്പൊ നമ്മള്
ഭഗവാനെ സന്തുഷ്ടനാക്കണം. എന്നാലേ നമുക്ക് ഭക്തിയില് മുന്നോട്ട് പോകാന് സാധിക്കുകയുള്ളൂ. അത് സേവനത്തിൽ കൂടിയാണ്. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്, ബുദ്ധിയുള്ളവര് എല്ലാ ചരാചരങ്ങളിലും കുടികൊള്ളുന്ന പരമാത്മ ചൈതന്യം ഞാനാണ് എന്നും മനസ്സിലാക്കി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് നമ്മള് 84 ലക്ഷം യോനികളിൽ കൂടി കടന്നിട്ടാണ് നമുക്കൊരു മനുഷ്യ ശരീരം കിട്ടുന്നത്. അപ്പൊ നമുക്കറിയാം എത്ര ദുർലഭമാണ് മാനവ ജന്മം, അല്ലെങ്കിൽ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, അതായത് ഒരു സുവർണ അവസരമാണ്. അപ്പൊ ഈ അവസരം നമ്മൾ പാഴാക്കിയാല് വീണ്ടും നമുക്ക് ഈ 84 ലക്ഷം യോനികളില് ചുറ്റി തിരിഞ്ഞിട്ട് വേണം, അതില് പുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും ഒരു മനുഷ്യ ജന്മത്തിൽ എത്തിച്ചേരാന് സാധിക്കുകയുള്ളൂ. അതിന് കോടിക്കണക്കിന് വർഷങ്ങൾ എടുത്തേക്കാം. അതുകൊണ്ട് ഈ കിട്ടിയ അവസരം നമ്മൾ ബുദ്ധിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് അത് സാർത്ഥകമാക്കണം. എന്നാലേ നമ്മളുടെ ഈ ജന്മം കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അതായത് മനുഷ്യ ശരീരം മറ്റുള്ള ശരീരം, മനുഷ്യ ശരീരം ഒഴികെ മറ്റുള്ള ശരീരം, അതായത് പക്ഷിമൃഗാദികളിലും വൃക്ഷലതാദികളിലും ഒക്കെ ആയിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അത് ഭോഗ ശരീരമാണ്, ഭോഗങ്ങൾ ആസ്വദിക്കാനുള്ള ശരീരമാണ്. അതല്ല, മനുഷ്യ ശരീരം അർത്ഥകമാണ് മാത്രമാണ് നമുക്ക് മനുഷ്യ ജന്മം സാർത്ഥകമാക്കാൻ പറ്റിയ തരത്തിൽ നമുക്ക് ഉതകുന്നത്. അതായത് പുണ്യം കൂടിയിരുന്നാൽ നമ്മൾ ദേവീദേവന്മാരായിട്ട് നമുക്ക് ജനിക്കാൻ സാധിക്കും ഉപരി ലോകങ്ങളിൽ പോയിട്ട്. പാപവും പുണ്യവും തുല്യമായിരുന്നാലോ മാത്രമാണ് നമുക്ക് മനുഷ്യ ശരീരം ലഭിക്കുകയുള്ളൂ. പുണ്യം കുറവും പാപവും കൂടുതലുമായാല് പശു പക്ഷികൾ മുതലായവ മൃഗയോനികളിലാണ് നമ്മൾ ജനിക്കുക. പാപം കൂടിയിരുന്നാലോ സ്ഥാവര ജംഗമങ്ങൾ, അതായത് വൃക്ഷലതാദികളായിട്ട് ജഡശരീരമായിട്ട് നമുക്ക് ജനിക്കേണ്ടി വരും. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക് അടുത്ത ജന്മം എന്തായിരിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. അതുതന്നെ ഇനിയൊരു മനുഷ്യ ജന്മം വേണ്ട, അതായത് ഭഗവാന് സേവനം ചെയ്ത് ആ സേവനത്തിൽ കൂടി നമ്മൾ സാധന ഭക്തിയിൽ കൂടി നമ്മൾ മുന്നോട്ട് പോയിട്ട് സാക്ഷാത്കാര തലത്തിൽ എത്തിച്ചേർന്ന് ഈ ജന്മ സാർത്ഥകമാക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതിനുള്ള അവസരമായിട്ട് വേണം നമ്മൾ ഈ മനുഷ്യ ശരീരത്തെ നമ്മൾ കാണാനായിട്ട്. അപ്പൊ അത് എങ്ങനെയാണ് നമുക്ക് മനുഷ്യ ജന്മം കിട്ടുക? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതിൽ നിന്ന് പുണ്യപാപങ്ങൾ അനുസരിച്ചിട്ട്, അതായത് കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. സൃഷ്ടിക്കുന്നത് ഭഗവാനാണ്, അതായത് കർമ്മഫലങ്ങൾ കൊടുക്കുന്നതും നമ്മളുടെ സ്വഭാവം രൂപീകരിക്കുന്നതും ഒക്കെ നമ്മളുടെ കർമ്മഫലങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അത് ഭഗവാനാണ് അത് നമുക്ക് തരുന്നത്. അപ്പം കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ വ്യത്യസ്ത യോനികളിൽ നമ്മൾ ജനിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ സ്വഭാവവും രൂപീകരിക്കുന്നത്. ഇത് ഭഗവാന് വ്യക്തമായിട്ട് പറയുന്നുണ്ട് 7-ാം അധ്യായത്തിലെ ഭഗവത്ഗീതയിലെ 7-ാം അധ്യായത്തിലെ പല ശ്ലോകങ്ങളിൽ കൂടി ഭഗവാൻ പറയുന്നുണ്ട്. മറ്റു ദേവീദേവന്മാരുടെ പിന്നാലെ പോകേണ്ട ഒരാവശ്യവുമില്ല, എന്നെ പൂജിച്ചാൽ മതി എന്ന് ഭഗവാൻ നമ്മളോട് പറയുന്നുണ്ട്. അതുപോലെ പരീക്ഷിത് മഹാരാജാവ് നമുക്കറിയാം പ്രായോപവേശം ചെയ്തിട്ട് ഗംഗാനദിയുടെ തീരത്ത് ഭഗവത് കഥ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ശുഖബ്രഹ്മർഷിയിൽ നിന്നും ഭാഗവതം കഥ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരീക്ഷിത് ചോദിക്കുന്നുണ്ട് ശുഖബ്രഹ്മർഷിയോട്, ആരെയാണ് ആരാധിക്കേണ്ടത്, ആരെയാണ് ഭജിക്കേണ്ടത്, ആരെയാണ് ശ്രവിക്കേണ്ടത് എന്ന്. അപ്പം ശുഖബ്രഹ്മർഷി ഇതിന് മറുപടി പറയുന്നുണ്ട്, സർവശക്തിമാനായ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്, ഭജിക്കേണ്ടത്, ഭഗവത് കഥകളാണ് ശ്രവിക്കേണ്ടത് എന്ന്. എന്നാലേ ആ ഒരു ഭക്തന് പരമപദപ്രാപ്തി ലഭിക്കുകയുള്ളൂ എന്ന്. മറ്റേത് വഴിയിൽ കൂടി പോയാലും നമുക്ക് പരമപദപ്രാപ്തി ലഭിക്കില്ല, ഭഗവത് സാക്ഷാത്കാരം കിട്ടില്ല. വീണ്ടും വീണ്ടും നമുക്ക് ഈ ജനന മരണമാകുന്ന ചക്രത്തില് നമുക്ക് ചുറ്റി തിരിഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് കിട്ടിയ അവസരം നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിക്കുക, ഭഗവാന് സേവനം ചെയ്ത ഈ ജന്മം സാർത്ഥകമാക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. നാരദ ഭക്തി സൂത്രത്തിലും പറയുന്നുണ്ട്, ഭക്തിയില് ഭഗവാനെ ഉപേക്ഷിച്ച് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് വിഡ്ഢിത്തമാണ്, ആ സ്വഭാവം ഉപേക്ഷിക്കണമെന്ന് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ മാത്രം, അതായത് 1 പോയിന്റഡ് അറ്റൻഷൻ, ഭഗവാനിൽ മാത്രം നമുക്ക് ശ്രദ്ധ വേണം, ഏകാഗ്രത വേണം, ഭക്തി വേണം. എന്നാലേ നമുക്ക് പ്രയോജനമുള്ളൂ. ഈ മനുഷ്യ ജന്മം നമ്മൾ ജനിച്ചിട്ട് മനുഷ്യനായിട്ട് ജനിച്ചിട്ട് എന്തെങ്കിലും നമുക്ക് പ്രയോജനം കിട്ടണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ
വഴിയെ പോകണം, ഭഗവത് ഭക്തി നമ്മൾ പിന്തുടരണം. ഇല്ലെങ്കിൽ ഈ ജന്മം വെറുതെ ആയിത്തീരുകയാണ് ചെയ്യുക. ഗീതയിലെ 18-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, തമേവ ശരണം ഗച്ഛ എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ഭഗവത് സ്മരണയിൽ വേണം കഴിയാൻ. അതായത് സ്മർത്തവ്യം സതതം വിഷ്ണു വിസ്മർത്തവ്യം ന ജാതുചിത്. ഓൾവേസ് റിമെമ്പർ കൃഷ്ണ, നെവർ ഫോർഗെറ്റ് കൃഷ്ണ. അതായത് എപ്പോഴും ഭഗവത് സ്മരണയിൽ 24/7 നമ്മൾ ഭഗവത് സ്മരണയിൽ കഴിയണം. അതിനനുസരിച്ചിട്ടാണ് ശ്രീല പ്രഭുപാദരെ ഉൾപ്പെടെയുള്ള ആചാര്യന്മാര് നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. ഇല്ലേ, നമ്മളിപ്പോ 4 മണിക്ക് തുടങ്ങിയാല് രാത്രി 9-10 മണി വരെ നമ്മൾ ഉറങ്ങുന്നത് വരെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇല്ലേ, ചാൻറ്റിങ് ചെയ്യണം, പിന്നെ ഭാഗവതം വായിക്കുക, ഭഗവാന് പ്രസാദം ഓഫർ ചെയ്യണം, ഭോഗ് തയ്യാറാക്കി ഭഗവാന് ഓഫർ ചെയ്യണം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഭഗവത് സേവനത്തില് ഏർപ്പെടാൻ തക്ക സാഹചര്യങ്ങളാണ് നമ്മളുടെ ആചാര്യന്മാര് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. അത് നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം നമ്മള് സമർത്ഥമായിട്ട് വിനിയോഗിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതോടൊപ്പം നമ്മളുടെ ഭൗതിക കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാലേ ഇതും നടക്കുകയുള്ളൂ. അത് വേണ്ടെന്നല്ല, പക്ഷെ മുൻതൂക്കം ഭഗവാന്റെ കാര്യങ്ങൾക്ക് കൊടുക്കുക. എങ്കിലേ നമുക്ക് ഈ ജന്മം സാർത്ഥകമാക്കാന് നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാന് നമുക്ക് സാധിക്കുകയുള്ളൂ. അത് നമുക്ക് ഗോപികമാരുടെ കാര്യം എടുക്കാം. ഭഗവാന് വൃന്ദാവനം വിട്ടുപോയപ്പോൾ ഗോപികമാർ അവരുടെ നിത്യ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സമയത്തും അവരുടെ ഉള്ളില് ഭഗവത് സ്മരണയാണ്. ഉദ്ധവരെ പറഞ്ഞു വിടും ഭഗവാന്. ഗോപികമാരെ കുറിച്ച് ഭഗവാൻ എപ്പോഴും ഉള്ളില് ചിന്തയുണ്ട്, പ്രത്യേകിച്ചും രാധാറാണിയെ കുറിച്ച്. അങ്ങനെ മധുരയില് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാന് ദേവകീ മാത ഭക്ഷണം വിളമ്പുമ്പോൾ അതില് ഒരു പാത്രത്തിൽ വെണ്ണ വെക്കും. അപ്പൊ ഇത് കാണുമ്പോള് ശ്രീകൃഷ്ണ ഭഗവാന് സങ്കടം സഹിക്കുന്നില്ല. ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് വീടിന്റെ എഴുന്നേറ്റ് പോയി മുകൾ തട്ടിൽ നിന്നിട്ട് ഭഗവാൻ പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പൊ ഉദ്ധവന് പിന്നാലെ ചെല്ലും. ഉദ്ധവനെ ഭഗവാന്റെ കൂടെ സദാസമയം ഒരു നിഴൽ പോലെ ഭഗവാനോടൊപ്പം ഉണ്ടാകും. അപ്പൊ ഉദ്ധവന് പിന്നാലെ കയറി ചെന്ന് ചോദിക്കും, എന്തിനാണ് കരയുന്നത്? അമ്മ എത്ര സ്നേഹത്തോടെയാണ് ഭക്ഷണം വിളമ്പി വെച്ചത്, എന്താ അങ്ങ് കഴിക്കാതെ പോകുന്നത് എന്ന്. അപ്പം ഭഗവാൻ പറയുന്നുണ്ട്, ആ വെണ്ണ കണ്ടിട്ട് എനിക്ക് യശോദമയെ ഓർമ്മ വരുന്നു, വൃന്ദാവനെ ഓർമ്മ വരുന്നു, ഗോപികമാരെ ഓർമ്മ വരുന്നു എനിക്ക്. ഉദ്ധവ, നീ ഒരു കാര്യം ചെയ്യുമോ, നീ വൃന്ദാവനത്തിൽ പോയിട്ട് അവരെയൊക്കെ ആശ്വസിപ്പിക്കുക, അവരെത്രമാത്രം ദുഃഖം സഹിക്കുന്നുണ്ടാവും. ഞാൻ അവരോട് 2 ദിവസത്തിനുള്ളിൽ മടങ്ങി വരാം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്, പക്ഷെ ഇതേവരെയും ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ അവരെത്രമാത്രം എന്നെ കുറിച്ച് ദുഃഖിക്കുന്നുണ്ടാവും. നീ അവിടെ പോയി ചെന്നിട്ട് അച്ഛനമ്മമാരെയും ഗോപികമാരെയും എല്ലാം എന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കൂ എന്ന് പറഞ്ഞ് ഉദ്ധവരെ വൃന്ദാവനത്തിലേക്ക് വിടുന്നുണ്ട്. അപ്പൊ ഉദ്ധവരെ വൃന്ദാവനത്തിലെത്തി കണ്ടപ്പോ വൃന്ദാവനത്തിലേക്കുള്ള വഴി ചോദിക്കും. യശോദാമയുടെ ഭവനത്തിലേക്കുള്ള വഴി ഏതാണ് എന്ന് ചോദിക്കും. അപ്പൊ ഒരു ഗോപൻ പറയും, ഇതാ കണ്ടില്ലേ ഈ ചെറിയൊരു തോട്, ഈ തോടിന്റെ കരയിൽ കൂടി ചെന്നാൽ മതി, ഈ തോട് എവിടെയാണോ നിൽക്കുന്നത് അതാണ് യശോദമയുടെ വീട്. ആ തോട്ടിലെ വെള്ളം എന്താന്ന് വെച്ചാൽ യശോദമയുടെ കണ്ണുനീരാണ് ഈ തോട്ടിൽ കാണുന്ന വെള്ളം. കൃഷ്ണൻ ഇവിടം വിട്ടുപോയതിനു ശേഷം യശോദമയുടെ കണ്ണ് തോർന്നിട്ടില്ല. എപ്പോഴും കൃഷ്ണനെ ഓർത്തുകൊണ്ട് ദുഃഖിച്ച് കഴിയുകയാണ് പാവം യശോദമയ്യ എന്ന്. ഇത് കേട്ടിട്ട് ഉദ്ധവർക്ക് മനസ്സിലാകും ഇവരൊക്കെ എത്ര ഭാഗ്യശാലികളാണ് എന്ന്. അപ്പൊ യശോദാമയുടെ അടുക്കൽ ചെല്ലും. യശോദാമ ഓടിവരും, ഇത് തന്റെ കണ്ണനാണ് ഈ വന്നിരിക്കുന്നത് എന്ന് കരുതി. കാരണം ഉദ്ധവര് എന്റെ വേഷം ഒക്കെ എന്താണ്, ഭഗവാനെ പോലെയാണ് ഉദ്ധവരും വേഷം ധരിക്കുന്നത്. അതായത് ഭഗവാന് ഉടുത്തു മാറ്റിയിട്ട വസ്ത്രങ്ങളാണ് ഉദ്ധവര് ധരിക്കുക. ഭഗവാൻ ഭക്ഷിച്ചിട്ട് ഉള്ള അവശിഷ്ടമാണ് ഉദ്ധവരുടെ ഭക്ഷണം എന്ന് പറയുന്നത്. അത്ര പരമഭക്തനാണ്, പരമജ്ഞാനിയുമാണ് ഉദ്ധവര്. അപ്പൊ ഉദ്ധവരെ യശോദമയെ നന്ദഗോപരെയൊക്കെ ആശ്വസിപ്പിച്ചിട്ട് അടുത്ത ദിവസം രാവിലെ ഗോപികമാരെ കാണാനായിട്ട് ഇറങ്ങിത്തിരിക്കും. അപ്പൊ വൃന്ദാവനത്തിൽ അവര് ഒരു സ്ഥലത്ത് കൂടിയിരുന്ന് ഭഗവാനെ കുറിച്ചുള്ള ചർച്ചയിലാണ്. അപ്പൊ രാധാറാണി ഉൾപ്പെടെ ഉള്ളവരുണ്ട് അവിടെ. അപ്പൊ ഉദ്ധവര് അവരുടെ അടുത്ത് ചെന്നിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ, ഉദ്ധവര് ജ്ഞാനിയാണ്, അപ്പൊ വലിയ വലിയ അറിവുകളാണ് അവിടെ വിളമ്പുന്നത്. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മ ചൈതന്യമാണ് നിങ്ങളുടെ ശ്രീകൃഷ്ണൻ, നിങ്ങളുടെ കണ്ണൻ എന്നൊക്കെയുള്ള അറിവ് അവിടെ വിളമ്പും. അപ്പൊ രാധാറാണി ഉൾപ്പെടെയുള്ള ഗോപികമാര് ഉദ്ധവരോട് പറയുന്നുണ്ട്, ഉദ്ധവ നീ വലിയ ജ്ഞാനമൊന്നും ഞങ്ങളോട്
വെള്ളം വേണ്ട, ഞങ്ങൾക്ക് അതിലൊന്നും താല്പര്യമില്ല. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ കള്ളക്കണ്ണനുണ്ടല്ലോ, ആ കൃഷ്ണൻ, അവനെ എങ്ങനെ മാറ്റി തൂത്തെറിയണം എന്നാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉദ്ധവർക്ക് മനസ്സിലാകും. ഉദ്ധവരെ അവരെ നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരെ ഏത് തലത്തിൽ സ്ഥിതി ചെയ്യുന്നു, ഞാൻ എവിടെ കിടക്കുന്നു എന്ന് ഉദ്ധവർക്ക് അപ്പോഴാണ് ബോധ്യമാകുന്നത്. എന്റെ ജ്ഞാനം കൊണ്ടൊന്നും ഭഗവാനെ എനിക്ക് കിട്ടില്ല, ഭക്തി ശുദ്ധ ഭക്തരാണ് ഇവരെല്ലാം. അപ്പം ഗോപികമാരുടെ പാത പിന്തുടർന്നാൽ നമുക്കും ആ തലത്തിൽ എത്തിച്ചേരാന് സാധിക്കും എന്നാണ് ഈ കഥ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ ഭക്തി എന്ന് പറയുന്നത് അനന്യഭക്തിയാണ്. അതായത് ശ്രീകൃഷ്ണ ഭഗവാനല്ലാതെ അവരുടെ ഉള്ളിൽ യാതൊന്നുമില്ല. സദാസമയം അവരുണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും മറ്റ് ജോലികളിൽ ഏർപ്പെടുമ്പോഴും എല്ലാം അവര് ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ലീലകളെ പാടിക്കൊണ്ടാണ് അവർ ഓരോ ജോലിയും ചെയ്യുന്നത്. നമുക്കറിയാം യശോദമ്മയെ തൈര് കടയുന്നത് എങ്ങനെയാണ്, സ്വന്തം മകന്റെ ഭഗവാന്റെ ലീലകളാണ് സ്മരിക്കുന്നത്, പാട്ട് പാടിയിട്ടാണ് തൈര് കടയുന്നത് ഇല്ലേ. ആ വളകൾ കൂട്ടിമുട്ടുന്ന ശബ്ദം കേട്ടിട്ടാണ് ഭഗവാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് പാല് കുടിക്കണം എന്ന് വാശി പിടിക്കുന്നത് ഇല്ലേ. അതാണ് ദാമോദര ലീല. ആ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പൊ വ്രജവാസികളെ സദാസമയവും ഭഗവത് സ്മരണയില് കഴിച്ചുകൂട്ടുന്നവരാണ്. ഒരു നിമിഷം പോലും അവരുടെ ഉള്ളിൽ നിന്ന് ഭഗവാന്റെ ആ രൂപം, ഭഗവാന്റെ സ്മരണ നമുക്ക് മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അത്ര ശ്രേഷ്ഠമായിട്ടുള്ള ഉന്നത തലത്തിൽ എത്തിയവരാണ്, ശ്രേഷ്ഠരാണ് ഗോപികമാരും ഗോപന്മാരും. അതുകൊണ്ടാണ് അവരെ വൃന്ദാവനത്തിൽ വന്ന് അവർ ജനിക്കാൻ അവർക്ക് ഭാഗ്യം കിട്ടിയത്. അപ്പൊ ആ വൃന്ദാവനത്തിലെ മണ്ണ് എത്രമാത്രം പവിത്രമാണ് എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ആ മണ്ണിന് പോലും ഉണ്ട് ഭാഗ്യം. അവിടെയുള്ള വൃക്ഷലതാദികൾക്ക് ഒരു പുൽക്കുടിക്ക് പോലും ഭാഗ്യം ചെയ്തവരാണ്. ബ്രഹ്മാവ് പറയുന്നുണ്ട്, ബ്രഹ്മവിമോഹന ലീലയ്ക്ക് ശേഷം വൃന്ദാവനത്തിലെ ഒരു പുൽക്കുടിയായിട്ടെങ്കിലും എനിക്ക് ജനിച്ചാൽ മതി എന്നാണ്. അതിനുവേണ്ടി തപസ് ചെയ്ത് കഴിയുന്ന ധാരാളം ആൾക്കാരുണ്ട് ഇപ്പോ. അപ്പം ഭഗവാന് ഭജ സേവായ, ഇതാണ് ഭക്തിയുടെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പം ഒരു ഭക്തൻ എപ്പോഴും ഭഗവത് സ്മരണയിൽ വേണം കഴിച്ചുകൂട്ടാൻ. അതായത് കാലാവസ്ഥ എങ്ങനെയാണ്, കാലാവസ്ഥ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും ഇല്ലേ. മഴക്കാലം ആരെങ്കിലും പറഞ്ഞ മഴ വേണ്ടെന്ന് പറഞ്ഞാൽ വരാണ്ടിരിക്കുമോ? മഴ ഇല്ല. മഴക്കാലം കഴിഞ്ഞാല് മഞ്ഞായി, അത് കഴിഞ്ഞാലോ ശരത്കാലമായി, പിന്നെ വേനൽക്കാലമായി ഇല്ലേ. ചൂട് വേണ്ട, വേനൽക്കാലം വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂട് കിട്ടാതിരിക്കുമോ? ഇല്ല. അപ്പൊ കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ അതുപോലെ വേണം ഭക്തനും. ആരെന്ത് പറഞ്ഞാലും ഭക്തി മാർഗത്തിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോകാൻ പാടില്ല, പിന്നാക്കം പോകാനേ പാടില്ല. നമ്മൾ ഭക്തിയില് ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് അടിയുറച്ച വിശ്വാസം വേണം. ഭഗവാനല്ലാതെ വേറെ ആരുമില്ല നമുക്ക് എന്നുള്ള ഭാവത്തിൽ വേണം നമ്മൾ ഭഗവാനെ ആരാധിക്കാൻ, ഭഗവാനെ പരിപൂർണമായിട്ട് ശരണാഗതി അടയണം. അതായത് ആദോ ശ്രദ്ധ ഭജനക്രിയ അനർത്ഥ നിവൃത്തി നിഷ്ഠാരുചി ആസക്തി ഇങ്ങനെ വരും. അതായത് ശ്രദ്ധ വേണം നമുക്ക് പരിപൂർണമായിട്ട്. ഭഗവാനില് ശ്രദ്ധയുണ്ടെങ്കിലേ നമുക്ക് ശ്രദ്ധ വേണം, ആസക്തി വേണം. നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ കൊടുക്കുന്ന താല്പര്യം, ആ ആസക്തി നമ്മൾ ഭഗവാനോട് കാണിക്കണം. എന്നാലേ നമുക്ക് ഭക്തിയില് വളരെ വേഗം മുന്നോട്ട് പോകാന് സാധിക്കും. ഭഗവാന്റെ കാരുണ്യം നമുക്ക് എളുപ്പം പ്രാപ്തമാക്കാനും ഈ ഭക്തി കൊണ്ട് ശ്രദ്ധ കൊണ്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭക്തനെ ഒരിക്കലും ഭയം പാടില്ല. അതായത് 16-ാം അധ്യായത്തിലെ ഭഗവത്ഗീതയിലെ 16-ാം അധ്യായത്തിലെ പറയുന്നുണ്ട് അഭയം സത്വ സംശുദ്ധി എന്ന് പറയുന്ന ശ്ലോകം. അഭയം അതായത് നിർഭയത, അതാണ് ഒരു ഭക്തന് വേണ്ടുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അവിടെ ആ ശ്ലോകത്തിൽ നമുക്ക് ഒരു സന്യാസിയെ കുറിച്ചിട്ടാണ്. ഒരു സന്യാസി എങ്ങനെയായിരിക്കണം, ഒരു വൈഷ്ണവൻ എങ്ങനെയായിരിക്കണം, 26 ക്വാളിറ്റീസ് പറയുന്നുണ്ട് അവിടെ വൈഷ്ണവന്റെ. അതിലൊന്നാണ് നിർഭയത എന്ന് പറയുന്നത്. അതായത് സന്യാസ ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാല് എല്ലാം ഉപേക്ഷിച്ചിട്ടാണ്, താൻ ജപിച്ചു വളർന്ന ചുറ്റുപാട്, അച്ഛനമ്മമാര്, ബന്ധുക്കള് ഇവയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഇറങ്ങിത്തിരിക്കുന്നത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി. ഇനി മുതൽ, ആ നിമിഷം മുതൽ തന്റെ ജീവിതം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് സന്യാസ ദീക്ഷ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനുവേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിക്കുകയാണ്. എങ്ങോട്ട് പോകും, എവിടെ ഉറങ്ങും, എന്ത് ഭക്ഷിക്കും ഒന്നും അറിയില്ല. ഭഗവാൻ മാത്രം, കയ്യിലുള്ള ദണ്ഡു മാത്രമാണ് ആശ്രയം. അതായത് നമ്മൾ വൈഷ്ണവ സന്യാസിമാര് ത്രിദണ്ഡികളാണ്.
മനസ്സാ വാച കർമ്മണ ഭഗവൽ സേവയിൽ ഏർപ്പെട്ടുകൊള്ളാം എന്നാണത് അർത്ഥമാക്കുന്നത്. ആ വടി മാത്രമാണ് ആശ്രയം, വേറൊന്നുമില്ല. ഭക്ഷണം കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. തലചായ്ക്കാൻ സ്ഥലം കിട്ടിയാലായി, ഇല്ലെങ്കിലില്ല. എന്തു തന്നെ വന്നാലും ഭഗവത് സേവനത്തിൽ നിന്ന് പുറകോട്ട് പോവില്ല ഒരു സന്യാസിമാരും. അപ്പൊ നിർഭയത, അതാണ് ഒരു ഭക്തനെ മുന്നോട്ട് നയിക്കുന്നത്. ഏതെത്രയൊക്കെ പ്രതികൂല സാഹചര്യം വന്നാലും ഭഗവത് ഭക്തിയിൽ നിന്ന് പിറകോട്ട് പോകാതിരിക്കുക. ദുരനുഭവങ്ങൾ വരാം, നമ്മളുടെ കർമ്മഫലം അനുസരിച്ചിട്ട് നമ്മൾ അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ചേ പറ്റുള്ളൂ. പക്ഷേ അത് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടത് മാറി തീർക്കാനേ ഈ ഭഗവത് ഭക്തി കൊണ്ട്, കൃഷ്ണ ഭക്തി കൊണ്ട് നമുക്ക് സാധിക്കും. അതിന് യാതൊരു സംശയവുമില്ല. നമ്മള് മനുഷ്യ ജന്മമാണ്, ഏതെല്ലാം ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ജന്മം കിട്ടിയതെന്ന് അറിയില്ല. എന്തെല്ലാം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് പതിതാത്മാക്കളാണ് നമ്മളെല്ലാം. അപ്പൊ അതിന്റെയൊക്കെ ഫലം അനുഭവിച്ച് തീർക്കണം. തീർത്തെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നമ്മള് സാധനയില്, സാധനാഭക്തിയില്, നമ്മളൊക്കെ ഇപ്പൊ സാധനാഭക്തി പരിശീലിക്കുന്നവരാണ്. അതായത് സാധനാഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തിട്ട്, യമനിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് നമ്മളിപ്പോള് ഭക്തി പരിശീലിക്കുന്നത് അല്ലേ. നാല് റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഉണ്ട്, അതാണ് യമനിയമങ്ങൾ പറയുന്നത്. അതായത് മത്സ്യമാംസാദികള്, മുട്ട മത്സ്യമാംസാദികൾ ഇവയെല്ലാം ഒഴിവാക്കണം. പിന്നെ ഉള്ളി വെളുത്തുള്ളി മുതലായവ ഒഴിവാക്കുക. പിന്നെ ചായ കാപ്പി അതുപോലെ തന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഇതെല്ലാം ഒഴിവാക്കുക. ചൂതുകളി ഒഴിവാക്കുക. ഇതൊക്കെയാണ് നാല് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ കഠിനമായിട്ട് ഫോളോ ചെയ്യണം. ഇത് തെറ്റുവരുത്താൻ പാടില്ല. ഇത് തെറ്റിച്ചു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ അപരാധമാണ്. ഈ ഫോർ റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭക്തിയിൽ ഒരടി പോലും മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ യമനിയമങ്ങളെ നമ്മൾ നിസ്സാരമായിട്ട് എടുക്കാൻ പാടില്ല. നമ്മൾ ദീക്ഷ എടുക്കുന്ന സമയത്ത് ഗുരുമഹാരാജ് നമ്മളെ കൊണ്ട് സത്യം ചെയ്യിക്കുന്നുണ്ട്, 16 മാല ജപിക്കാം, യമനിയമങ്ങൾ പാലിക്കാമെന്ന്. അത് നമ്മൾ വെറുതും വാക്കു പറഞ്ഞാൽ പോരാ, നമ്മൾ ഒരു നേരം പോലും അത് തെറ്റിക്കാൻ പാടില്ല. തെറ്റിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടി ഉറപ്പാണ്. നമ്മൾ പോലും അറിയില്ല, നമ്മൾ അറിയാതെ നമുക്ക് അടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് യമനിയമങ്ങൾ പാലിക്കുന്നതിൽ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധാലുക്കളായിരിക്കണം. ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ ഇത് ഈ നിയമങ്ങൾ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ഇതനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക, അതാണ് സാധനാഭക്തി എന്ന് പറയുന്നത്. ഭക്തി പലതരത്തിലുണ്ട്. സാധനാഭക്തിയുണ്ട്, വൈദി ഭക്തിയുണ്ട്, രാഗാനുഗ ഭക്തിയുണ്ട്, പ്രേമ ഭക്തിയുണ്ട്, മാധുര്യ ഭക്തിയുണ്ട് അല്ലെ. അപ്പം ഈ സാധനാഭക്തിയിൽ കൂടി നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് രാഗാനുഗ ഭക്തിയിൽ എത്തിച്ചേരാൻ സാധിക്കും. രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു നിയമങ്ങളും ഇല്ല, ഒരു നിയമങ്ങളും പാലിക്കേണ്ടി വരില്ല. ആ തലത്തിലെത്തും ആ ഭക്തൻ ആ സമയത്തേക്ക്. അപ്പൊ നമുക്ക് ഒരു നിയമങ്ങളും ബാധകമല്ല, ഒരാചാരങ്ങളും ബാധകമല്ല ആ തലത്തിലെത്തിക്കഴിഞ്ഞാൽ. അപ്പൊ ആ തലത്തിലെത്തണമെങ്കിൽ നമ്മൾ കഠിനമായിട്ട് ഈ സാധനാഭക്തി മുന്നോട്ട് കൊണ്ടുപോയെങ്കിലേ പറ്റുകയുള്ളൂ. കൃത്യമായിട്ട് യമനിയമങ്ങൾ പാലിച്ച് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭാഗവതം ഭഗവത്ഗീത മുതലായവ വായിക്കുകയും സദാസമയം ഭഗവത് സ്മരണയോടെ നമ്മൾ കഴിയുകയും ചെയ്യണം. എന്നാലേ നമുക്കിതിലെ ഭക്തിമാർഗത്തിലെ മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. ഈ ഭക്തിമാർഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറയുന്നത് അത്ര വലിയ കഠിനമായിട്ടുള്ള ബുദ്ധിമുട്ടേറിയ മാർഗമല്ല. പക്ഷെ എന്നാല് എളുപ്പവുമല്ല തന്നെ. നമുക്കിപ്പോ അങ്ങോട്ട് ഉടനടി നമുക്ക് ഭഗവാനെ കിട്ടും ഒരിക്കലും നടക്കില്ല. ചിലപ്പോൾ ജന്മങ്ങൾ തന്നെ വേണ്ടി വരും. അത് നമ്മളുടെ സാധനയ്ക്കനുസരിച്ചിട്ടാണ്. നമ്മൾ കൃത്യമായ രീതിയിൽ, ശരിയായ രീതിയിൽ സാധനാഭക്തി പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ തന്നെ ഭഗവത് സാക്ഷാത്കാരം ഉറപ്പാണ്. എത്രയോ പേരുടെ ഉദാഹരണം നമുക്ക് എടുക്കാം. നമ്മളുടെ ആചാര്യന്മാരുടെയൊക്കെ ഉദാഹരണങ്ങൾ നമുക്ക് എടുക്കാൻ സാധിക്കും. ശ്രീല പ്രഭുവാദരന്റെ ഡിസൈപ്പിൾസ്, അത് പ്രത്യേകിച്ചിട്ട് ഭക്തിതീർത്ഥ മഹാരാജ്. ഭക്തിതീർത്ഥ മഹാരാജ്, അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു. പക്ഷെ ക്യാൻസർ ആയിട്ട് അതിഭയങ്കരമായിട്ടുള്ള വേദന സഹിക്കുമ്പോഴും സദാസമയം അദ്ദേഹം ഈ പ്രീച്ചിങ്ങിൽ, അതും ഓരോ സ്ഥലത്ത് സഞ്ചരിച്ച് പ്രീച്ചിങ്ങിൽ എൻഗേജ്ഡ് ആയിരുന്നു. ഒരു നിമിഷം പോലും, മരണസമയത്ത് പോലും അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്, ഗോലോകത്തിൽ വെളിച്ചം കാണുന്നുണ്ട് എനിക്ക്, ആ പ്രകാശം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന്. എന്തുകൊണ്ടാണ്? ഈ വേദനകളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാന്, ഒരു പുല്ലുപോലെ അവഗണിക്കാന് ശരിയായിട്ട് സാധനാഭക്തി പരിശീലിക്കുന്ന ഒരു ഭക്തന് സാധിക്കും. അത് നമുക്ക് ഇങ്ങനെയുള്ള ആചാര്യന്മാരുടെ ജീവിതത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഈ ജന്മം കൊണ്ട് തന്നെ ഗോലോക പ്രാപ്തി കൈവരിക്കാമെന്ന്.
അപ്പം അവരൊക്കെ സാധന ഭക്തിയിൽ അല്പം പോലും തളരാതെ വ്യതിചലിക്കാതെ ഒരു ഭക്തിമാർഗത്തിലെ മുന്നോട്ട് പോയിട്ടുള്ളവരാണ്. അപ്പൊ അവരുടെയൊക്കെ പാദം നമ്മൾ പിന്തുടർന്ന് നമ്മൾ ഭക്തിയില് മുന്നോട്ട് പോകണം. അതിനായിട്ട് നമ്മൾ കഷ്ടപ്പെടണം. നമ്മള് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിക്കാൻ നമ്മൾ എത്ര ബുദ്ധിമുട്ടായാലും സഹിച്ചിട്ടായാലും നമ്മളത് നേടിയെടുക്കും അല്ലേ. ഇപ്പൊ പരീക്ഷയിൽ ഉന്നത വിജയം നേടണം, നമ്മൾ വെറുതെ ഇരിക്കുമോ? ഇല്ല, നമ്മൾ നല്ലവണ്ണം പഠിച്ച അത്രയും മാർക്ക്, നമ്മൾ ഉദ്ദേശിക്കുന്ന മാർക്ക് നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക ചെയ്യുക. ഇപ്പൊ ഒരു കാറ് വാങ്ങിക്കണം, അത് നമ്മൾ വെറുതെ ഇരുന്ന കാറ് കിട്ടുമോ? ഇല്ല, നമ്മൾ ജോലി ചെയ്ത് അതിനുള്ള പൈസ ഉണ്ടാക്കി നമ്മൾ ആഗ്രഹിച്ച ആ കാറ് നമ്മൾ വാങ്ങിക്കും. അപ്പൊ അതേപോലെ ആ താല്പര്യം നമ്മൾ ഭക്തിമാർഗത്തിൽ നമ്മൾ കാണിക്കണം. നമ്മൾ നിഷ്ഠയോടെ, നിഷ്ഠ വേണം, നിഷ്ഠയുണ്ടെങ്കിലേ നമുക്ക് ഈ ഭക്തിയിലെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നിഷ്ഠ വേണം, അതായത് നിഷ്ഠയെന്ന് ഉദ്ദേശിക്കുന്നത് ചിട്ടയാണ്. നമ്മൾ പറയില്ലേ ഏത് കാര്യത്തിനും ഒരു അടുക്കും ചിട്ടയും വേണമെന്ന്, അതേപോലെ ഭക്തിയിലും വേണം അടുക്കും ചിട്ടയും. കൃത്യസമയത്ത് എഴുന്നേൽക്കുക, നിശ്ചിത ഒരു ആവർത്തി മാല ജപിക്കുക, അതുപോലെ തന്നെ ഭഗവത്ഗീത ഭാഗവതം ദിവസവും ഇത്ര വായിച്ചിരിക്കും എന്ന് നമ്മൾ ഒരു നിഷ്ഠ വെക്കുക. അതിനനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് തീർച്ചയായിട്ടും ആ തലത്തിൽ എത്തിച്ചേരാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അപ്പം നമ്മളെപ്പോഴും, നമ്മളുടെ ഒരു ഭക്തന്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ വിചിത്രമാണ്. സാധാരണ ആൾക്കാരുടെ ജീവിതമല്ല നമ്മളുടേത്. കാരണം എന്താണ്, നമ്മൾ ഭൗതികതയും ആധ്യാത്മികതയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് ഇല്ല. നമുക്ക് ഒളിച്ചോടാൻ സാധിക്കില്ല. നമ്മളുടെ ഗൃഹത്തിൽ ഇരുന്ന് നമ്മൾ ഭക്തി പരിശീലിക്കും, അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ സത്സംഗത്തിൽ പോകും ഇല്ലേ. അങ്ങനെ വിചിത്രമായ ഒരു ജീവിതമാണ് ഒരു ഭക്തന്റേത്. എപ്പോഴും നമ്മളെ ഭഗവത് സ്മരണയില് ഭഗവത് പ്രാപ്തിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അപ്പം എന്താ വ്രജവാസികളുടെ കാര്യം ഇപ്പൊ ഇത് പറയുമ്പോൾ നമുക്ക് വൃന്ദാവനത്തിലെ ഗോപികമാരുടെ, അവരെ നമുക്ക് ഒരു കാര്യത്തിലും മാറ്റി നിർത്താന് സാധിക്കില്ല. അപ്പൊ ഭഗവാൻ അത് സ്പഷ്ടമായിട്ട് തെളിയിച്ചു. കാരണം ഭഗവാന് വൃന്ദാവനത്തിൽ അവിടെ ആ മണ്ണിൽ ഓടിക്കളിച്ച മണ്ണാണ്. അപ്പൊ ഞാൻ എപ്പോഴും പറയും താമരപ്പൂവിന്റെ ഉദാഹരണം. താമരപ്പൂ ചേറ്റിലാണ് വളരുന്നതെങ്കിലും ആ ചേറിന്റെ ഒരു ഗുണവും താമരപ്പൂവിനില്ല, ദുർഗന്ധമോ ഒന്നുമില്ല ഇല്ലേ. അതിൽ നിന്നും വേറിട്ടാണ് താമരപ്പൂ സ്ഥിതി ചെയ്യുന്നത്, സ്വതന്ത്രമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് താമരപ്പൂവ്. അതേപോലെയാണ് ഭഗവാനും. ഭഗവാന് എല്ലാത്തിലും ഉണ്ട് ഭഗവാൻ, പക്ഷെ എവിടെയും ഉണ്ട് ഭഗവാൻ. സർവവ്യാപിയാണ്, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളില് പരമാത്മ ചൈതന്യം കുടികൊള്ളുന്നുണ്ട്, പക്ഷെ ഭഗവാൻ സ്വതന്ത്രനായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന ശ്രീകൃഷ്ണ പരമാത്മാവിനെ ഭഗവാൻ എന്നറിയപ്പെടാനുള്ള കാരണം. ഒന്നിനോടെ ബന്ധമില്ല, എന്നാൽ ബന്ധമുണ്ടോ? ബന്ധമുണ്ട് താൻ. എല്ലാത്തിലും ഭഗവാനുണ്ട്, പക്ഷെ ഭഗവാൻ ഒന്നിലുമില്ല. സർവവ്യാപിയാണ്, പക്ഷെ ഭഗവാൻ ഒന്നിനോട് ബന്ധമില്ലാതെ സ്വതന്ത്രനായിട്ടാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. വൃന്ദാവനം വിട്ട് മധുരയിലേക്ക് പോയപ്പോൾ എന്താ പറഞ്ഞത്? രണ്ടു ദിവസത്തിനുള്ളിൽ ഞാൻ മടങ്ങി വരുമെന്ന് യശോദാമയെയും മറ്റു ഗോപികമാരെയൊക്കെ ആശ്വസിപ്പിച്ചിട്ടാണ് പോയത്. പക്ഷെ തിരിച്ച് വൃന്ദാവനത്തിൽ വന്നോ? ഇല്ല, പിന്നീട് വൃന്ദാവനത്തിൽ വന്നിട്ടേ ഇല്ല ഇല്ലേ. മധുരയിലായിരുന്നു, മധുരയിൽ നിന്ന് ദ്വാരകയിലേക്ക് പോയി. പിന്നെ ഈ ഭൗതിക ലോകം ഉപേക്ഷിക്കുക, ഈ ഭൗതിക ലോകം ഉപേക്ഷിച്ച് പോകുന്നത് വരെയും വൃന്ദാവനത്തിലേക്ക് വന്നിട്ടില്ല. സദാസമയം ഗോപികമാരെ ഭഗവത് സ്മരണയില് കഴിച്ചുകൂട്ടി. പക്ഷെ രാധാറാണി ഒരു പ്രാവശ്യം വൃന്ദാവനം വിട്ടുപോയി, ഒരേ ഒരു പ്രാവശ്യം. അല്ലാതെ രാധാറാണി വൃന്ദാവനത്തിന് പുറത്തു പോയിട്ടില്ല ഒരിക്കൽ പോലും. അതെപ്പോഴാണ് രാധാറാണി പോയത്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കുരുക്ഷേത്രത്തിൽ വെച്ചിട്ട് രാധാറാണിയും ഭഗവാനും കണ്ടുപോയി. ഇതേക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തില് വളരെ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ, അത്ര വിശദമായിട്ട് പറയുന്നില്ല. അപ്പൊ അത് രാധാറാണി ഗോപികമാരെല്ലാം നിർബന്ധിച്ചിട്ടാണ് പോയത്, വളരെയേറെ നിർബന്ധിച്ചു. എന്നിട്ടാണ് രാധാറാണി പോയത്. അപ്പൊ രാധാറാണി പോയിട്ട് വന്നപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയായി. എന്താ ശ്രീകൃഷ്ണനെ കണ്ടോ? എന്താണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്? ആനന്ദം കിട്ടിയോ ശ്രീകൃഷ്ണനെ കണ്ടിട്ട്? കാരണം ഏറ്റവും അധികം ദുഃഖിച്ചു കഴിഞ്ഞത് രാധാറാണിയാണ്. അപ്പൊ രാധയ്ക്ക് സന്തോഷമായോ കൃഷ്ണനെ കണ്ടിട്ട് എന്നൊക്കെ ഗോപികമാരെല്ലാവരും അടുത്തുകൂടി ചോദിക്കുന്നുണ്ട്. പക്ഷെ രാധാറാണി ദുഃഖിതയായിരുന്നു. ഒരു അല്പം പോലും ആനന്ദം രാധാറാണിയുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നില്ല. അപ്പൊ അത് എന്താണെന്ന് അന്വേഷിച്ചപ്പോ രാധാറാണി പറഞ്ഞത് എന്താണ്? കൃഷ്ണനെ കണ്ടു ഞാന്, കൃഷ്ണൻ എന്നെയും കണ്ടു, പക്ഷെ ഞാൻ വൃന്ദാവനത്തിലെ കൃഷ്ണനായിരുന്നില്ല അത്. വൃന്ദാവന കൃഷ്ണന്റെ പ്രത്യേകത എന്താണ്? വൃന്ദാവന കൃഷ്ണൻ എപ്പോഴും ഓടക്കുഴലിൽ പിടിച്ചിട്ടാണ് നടക്കുക ഇല്ലേ. പക്ഷെ അവിടെ കണ്ട കൃഷ്ണന്
വൃന്ദാവന കൃഷ്ണനായിരുന്നില്ല, വംശീധാരിയായിരുന്നില്ല, കയ്യില് ഓടക്കുഴലുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയുള്ള കൃഷ്ണനെയാണ് കണ്ടത്? അസ്ത്രശസ്ത്രങ്ങൾ ധരിച്ച കൃഷ്ണനെയാണ് ഞാൻ കണ്ടത്. അത് തന്നെയുമല്ല, വൃന്ദാവനത്തിലെ ഈ നമ്മുടെ വൃന്ദാവനത്തിലെ മണ്ണ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് രാധാറാണി മറുപടി പറഞ്ഞത്. അപ്പൊ ആ വ്രജത്തിന്റെ മഹിമ, ആ വ്രജത്തിന്റെ മണ്ണിന്റെ മഹത്വം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എത്രമാത്രം മഹത്വമുള്ള മണ്ണാണ് വൃന്ദാവനത്തിലെ മണ്ണ് എന്നുള്ളത്. ഇപ്പൊ രാധാറാണിക്ക് പോലും ആ മണ്ണില്ലെങ്കിൽ ആനന്ദമില്ല. അപ്പം ആ മണ്ണിന്റെ മഹത്വം എത്രയെത്ര മഹത്വമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം. ഒരു പരസ്യമുണ്ടല്ലോ, വിശ്വാസം അല്ലേ എല്ലാം എന്ന്. അത് തന്നെയാണ് ഉറച്ച വിശ്വാസം. ആരില്? ശ്രീകൃഷ്ണ ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം. അതാണ് ഭക്തി എന്ന് പറഞ്ഞാൽ വേറൊരർത്ഥം. അതായത് 1 point അറ്റൻഷൻ, ഭഗവാൻ അല്ലാതെ വേറെ ആരുമില്ല എന്നുള്ള ഒരു ചിന്ത നമ്മളുടെ ഉള്ളില്, ചിന്തയല്ല വിശ്വാസം ഉണ്ടാവണം. ഏതവസ്ഥയിലും ഭഗവാൻ നമ്മളെ രക്ഷിക്കും. അതായത് രക്ഷിച്ചേതേതി വിശ്വാസവും. ഏതവസ്ഥയിലും ഭഗവാൻ, ശരണാഗതി സ്തോത്രത്തിലെ ഒരു വരിയാണിത്, രക്ഷിച്ചേതേതി വിശ്വാസവും. ഏതവസ്ഥയിലും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും എന്നുള്ള ഉത്തമ വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ ഭക്തി എന്ന് പറയുന്ന ഒരു മഹാസമുദ്രമാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇപ്പൊ സമുദ്രത്തിലെ ഏതെല്ലാം നദികളിലെ വെള്ളമാണ് ചെന്ന് ചേരുന്നത് അല്ലേ? പക്ഷെ ആ സമുദ്രം എപ്പോഴും നിറഞ്ഞാണ് കിടക്കുക. അതിനെന്തെങ്കിലും മാറ്റം വരാറുണ്ടോ? ഇല്ല. എത്രയൊക്കെ വെള്ളം അതിൽ ചെന്നപ്പെട്ടാലും അതില് ആ വെള്ളം ചെന്ന് ചേരുന്നതല്ലാണ്ട് സമുദ്രത്തിന് യാതൊരു എളുപ്പവും വരില്ല. അതുപോലെയാവണം നമ്മളുടെ ഭക്തി. ഉറച്ച വിശ്വാസം ഉണ്ടാവണം ഭഗവാനില്. മല പോലെ ഉറച്ചതായിരിക്കണം ആ വിശ്വാസം. എന്തൊക്കെ വന്നാലും, എന്തൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നാലും ആ വിശ്വാസത്തിന് ഒരു മാറ്റവും വരാൻ, ഒരു ഇളക്കവും തട്ടാൻ പാടില്ല. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ അഭിമന്യുവിന്റെ കാര്യം എടുക്കാം. നമുക്കറിയാം അഭിമന്യു ധീര യോദ്ധാവായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തില് വളരെ ചെറുപ്പത്തിലാണ് പങ്കെടുത്തത്. അപ്പം പത്മവ്യൂഹം ചമയ്ക്കാൻ അഭിമന്യുവിനെ അറിയാമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കണം എന്നുള്ളത് അറിയില്ലായിരുന്നു. പക്ഷെ എങ്കിലും തന്റെ മരണം ഉറപ്പാണ് എന്നിട്ടും അതിൽ നിന്ന് പുറകോട്ട് മാറിയില്ല. വളരെ സമർത്ഥമായിട്ട് പത്മവ്യൂഹം ചമച്ചു. പക്ഷെ പുറത്തു കടക്കാൻ അറിയില്ല എന്ന കൗരവപക്ഷത്തുള്ളവർക്ക് അറിയാം. അപ്പൊ അവരെ അവസരം വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. അവരെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് മർദ്ദിച്ചാണ് അഭിമന്യുവിനെ വധിച്ചത്. അപ്പം അർജുനന് മനസ്സിലായി ഇതിന് മുന് നേതൃത്വം കൊടുത്തത് ജയദ്രഥനാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അർജുനൻ ജയദ്രഥനെ കണ്ടുമുട്ടിയപ്പോഴായി ജയദ്രഥനോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. നാളെ യുദ്ധം കളത്തിൽ വെച്ച് നമുക്ക് കാണാം. നിന്നെ ഞാൻ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. നാളെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് നിന്നെ ഞാൻ വധിച്ചിരിക്കുമെന്ന്. അപ്പം പ്രതിജ്ഞ എടുത്തതാരാണ്? അർജുനനാണ്. കൗരവർക്ക് ഭയമായി. അർജുനന്റെ വാക്കാണത് നടപ്പിലാവാണ്ടിരിക്കില്ല. അതുകൊണ്ട് അവര് വേണ്ടുന്ന മുൻകരുതലുകളെല്ലാം എടുക്കും. ഒരു തരത്തിലും ജയദ്രഥൻ അർജുനന്റെ മുന്നിൽ വന്ന് പെടാതിരിക്കാന് അവര് ആകുന്നതും ശ്രദ്ധിച്ചു. അങ്ങനെ യുദ്ധം തുടങ്ങി. വരും വളരെ തയ്യാറെടുപ്പോടെ, വളരെ ശ്രദ്ധയോടെ ജയദ്രഥനെ അവരെ ഒളിപ്പിച്ചു വെച്ച് യുദ്ധം ചെയ്തു. പക്ഷെ അങ്ങനെ യുദ്ധം തുടർന്ന് ഒരു തരത്തിൽ അർജുനന് ജയദ്രഥന്റെ അടുത്ത് എത്താന് സാധിക്കുന്നില്ല. ആകുന്നത് ശ്രമിച്ചു, പക്ഷെ ഒരു രക്ഷയുമില്ല. സൂര്യൻ അസ്തമിക്കാറായി. അപ്പം സൂര്യൻ ആ സമയത്ത് അർജുനൻ വളരെ ദയനീയമായിട്ട് കൃഷ്ണനെ നോക്കി. അപ്പൊ ഭഗവാൻ ഒന്നും അറിയാത്തവനെ പോലെ മുകളിലേക്ക് നോക്കി കൈയും കെട്ടി നിൽക്കുകയാണ്. പക്ഷെ ആ സമയത്ത് എന്താ സംഭവിച്ചത്? സൂര്യനെ ശക്തമായിട്ട് മേഘങ്ങൾ മറച്ചു വെച്ചു. എല്ലായിടവും ഇരുട്ട് വ്യാപിച്ചു. അപ്പം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ യുദ്ധമില്ല. അപ്പൊ എല്ലാവരും യുദ്ധം നിർത്തി. കാരണം എന്താ? സന്ധ്യയായല്ലോ, ഇനി അടുത്ത ദിവസമാകാമെന്ന് തീരുമാനിച്ചു. അപ്പം ദുര്യോധനൻ ജയദ്രഥനെ പുറത്തു വന്നിട്ട് ദുര്യോധനനും ജയദ്രഥനും എല്ലാവരും കൂടി അർജുനന്റെ മുന്നിൽ വന്നു. അർജുന, എവിടെ പോയി നിന്റെ വീമ്പിളക്കല്ല? നീ വലിയ വീരവാദമായിരുന്നല്ല സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഇവനെ വധിക്കുമെന്ന്. ദാ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു, ദാ ജയദ്രഥൻ മുന്നിൽ നിൽക്കുന്നു. നീ പറഞ്ഞ വാക്കു പാലിക്കൂ. അർജുനൻ പറഞ്ഞിരുന്നു, ജയദ്രഥനെ വധിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്യുമെന്ന്. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, ഞാൻ അഗ്നി തയ്യാറാക്കുകയാണ്, നീ അതിൽ ചാടി ദേഹം ഉപേക്ഷിക്കാൻ തയ്യാറായിക്കൊള്ളു. അർജുനൻ ഒരു മടിയും കാണിച്ചില്ല. പറഞ്ഞ വാക്കു പാലിക്കാൻ വേണ്ടി
തന്റെ കയ്യിലുള്ള അസ്ത്രം താഴെ വെച്ചു. എന്നിട്ട് ആ തീയില് ചാടാൻ തയ്യാറായി. അപ്പോൾ കൃഷ്ണൻ വിളിക്കുന്നു, അർജുന ഒരു നിമിഷം അരുത് നിൽക്കൂ എന്ന് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പഴയപടി മുകളിലേക്ക് നോക്കി. മുകളിലേക്ക് ആ മേഘങ്ങൾ മറച്ചു വെച്ചിരുന്ന സൂര്യനെ മേഘങ്ങൾക്കിടയിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ ഉടൻ തന്നെ ഭഗവാൻ പറഞ്ഞു, നീ ഒരു നിമിഷം വൈകണ്ട, ശസ്ത്രമെടുക്കൂ, എത്രയും വേഗം ജയദ്രഥനെ വധിക്കുക എന്ന്. അങ്ങനെ അർജുനൻ ജയദ്രഥനെ വധിക്കുകയാണ് ചെയ്തത്. അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത്. ഭക്തന്മാരോട് ഭക്തവത്സലനാണ്. നമ്മള് ഒരടി വെച്ചാല് ഭഗവാൻ പത്തടി വെച്ച് നമ്മളുടെ ഒപ്പം അല്ല, നമ്മളെക്കാട്ടിൽ മുൻപേ ഭഗവാൻ നമ്മോടൊപ്പം ഉണ്ടാകും. അതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഒരു ഭക്തിയുടെ സേവനത്തിൽ ഒരു ചെറിയ സേവനം മതി, വലുതൊന്നും വേണ്ട. പക്ഷെ ഭഗവാൻ അത് ഓർത്തു വെച്ചിരിക്കും. അതിനനുസരിച്ച് ഭഗവാൻ നമ്മളോട് പ്രതികരിക്കുകയും ചെയ്യും. ഭഗവാൻ പറയുന്നുണ്ട്, ഏ യഥാമാം പ്രപദ്യന്റെ താം തഥൈവ ഭജാമ്യഹം എന്ന്. നമ്മള് ഏത് എങ്ങനെ ആണ് ഭഗവാനോട് നമ്മൾ ഭഗവാനെ സമീപിക്കുന്നത്, അതിനനുസരിച്ച് ഭഗവാൻ നമ്മളോട് പ്രതികരിക്കും. അതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭക്തവത്സലത, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഭഗവാന്റെ ആ ഭക്തവത്സല്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് നമുക്ക് മൂന്ന് ഭക്തന്മാരുടെ ഉദാഹരണം, വടക്കേന്ത്യയിൽ ഉണ്ടായിരുന്ന മൂന്ന് ഭക്തന്മാരുടെ ഉദാഹരണം നമുക്ക് എടുക്കാം. അവരെ മഹാഭക്തന്മാരായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കാം. അതായത് ഒന്ന് തുക്കാറാമെന്ന്, ഒന്ന് നർസിംഹേത്ത, പിന്നെ വേറൊരാളെ ഏകനാഥൻ. ഇവരുടെ മൂന്ന് പേരുടെയും ചരിത്രം എടുത്തു നോക്കിയാൽ, അതായത് നമുക്ക് ഏത് സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് സന്തോഷം മാത്രമായിരിക്കില്ല, ദുഃഖവും വരും. ദുഃഖമായിരിക്കും നമ്മളെ കൂടുതൽ വേട്ടയാടുന്നത്. സന്തോഷം നമുക്ക് വളരെ കുറച്ച് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ, ഇല്ലേ? ഒരു നിമിഷം സന്തോഷമായി കഴിഞ്ഞാൽ അതിന്റെ പതിന്മടങ്ങിലാവും ദുഃഖം നമ്മളെ തേടി വരിക. അത് എവിടെ നിന്നെങ്കിലും എത്തും, നമ്മൾ പോലും അറിയില്ല. നമ്മള് അത് ഒരു അതിഥിയാണ് ദുഃഖം എന്ന് പറയുന്നത്, ഇല്ലേ? മുൻകൂട്ടി പറയാതെ വരുന്നവരാണ് അതിഥികൾ. അതേപോലെയാണ് ആപത്ത് എന്ന് പറയുന്നത്, മുൻകൂട്ടി പറയുകയില്ല, സദാസമയവും നമ്മളോടൊപ്പം ഉണ്ടാകും, നമ്മൾ പോലും അറിയില്ല. നമ്മൾ സംഭവിച്ചു കഴിയുമ്പോഴാവും നമ്മൾ അറിയുക. അപ്പൊ അതുപോലെയാണ്, അങ്ങനെ വിപരീത സാഹചര്യങ്ങളിൽപ്പെട്ട മൂന്ന് ഭക്തന്മാരാണ്, വലിയ ഭക്തന്മാരാണ്. അവര് നിസ്സാരക്കാരല്ല. നർസിംഹേത്തയൊക്കെ മഹാഭക്തനാണ്, പക്ഷെ അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. ചെറുതായിട്ട് വലുതായിട്ട് പറയാൻ നമുക്ക് സമയമില്ല എങ്കിലും, ഏകനാഥൻ, ഏകനാഥൻ എന്ന് പറഞ്ഞാല് ഒരു വലിയ ഭക്തനാണ്. ഏകനാഥന്റെ പത്നിയും മഹാഭക്തയാണ്. പൂജാതി കാര്യങ്ങളിലും കീർത്തനത്തിലും എല്ലാം ഏകനാഥനോടൊപ്പം ഉണ്ടായിരുന്നു ആ അദ്ദേഹത്തിന്റെ പത്നി. സദാസമയം ഭക്തി കാര്യങ്ങളിൽ, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ പത്നി എല്ലാ സഹായവും ചെയ്തു കൊടുത്തിരുന്നു. അപ്പം ഏകനാഥൻ എന്ത് ചെയ്യും? ദിവസവും ഭഗവാനോട് നന്ദി പറയും, എനിക്ക് അങ്ങേക്ക് കോടി കോടി പ്രണാമം, എന്തിനാണ് എനിക്ക് ഇതുപോലൊരു പത്നിയെ തന്നതിന്? ഇല്ലെങ്കിൽ ഞാന് അതേസമയം ഭക്തയല്ലായിരുന്നെങ്കിലോ എനിക്ക് എന്റെ ഭക്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും എനിക്ക് സാധിക്കില്ലായിരുന്നു. ഞാൻ ഭൗതികതയിൽപ്പെട്ട് വലയുമായിരുന്നു. അതുകൊണ്ട് അങ്ങേക്ക് കോടി കോടി പ്രണാമം ഭഗവാനെ, എനിക്ക് ഇതുപോലൊരു പത്നിയെ തന്നതിന് എന്ന്. പക്ഷേ അവര് മരിച്ചുപോയി. അപ്പം ഏകനാഥ പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പൊ അടുത്തുള്ള ആരോ ചെന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ പത്നി മരിച്ചു എന്ന്. അപ്പം അദ്ദേഹം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ആ ഭാര്യ മരിച്ചു കിടക്കുന്നിടത്ത് വന്നിട്ട് രണ്ട് കൈ ഉയർത്തി ഭഗവാനോട് പറഞ്ഞു, അങ്ങേക്ക് വളരെ നന്ദി. എന്താണ് ഇത് കേട്ടപ്പോ എല്ലാവർക്കും അത്ഭുതം. ഭാര്യ മരിച്ചത് ദുഃഖമല്ല, ഭഗവാനോട് നന്ദി പറയും. അപ്പൊ അടുത്ത വാചകം എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇത്രയും നാൾ എനിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു, പത്നിയുടെ എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പൊ അത്രയും സമയം എനിക്ക് വേസ്റ്റായി പോയി, പാഴായി പോയി. പക്ഷെ ഇനി അത് വേണ്ടല്ലോ, ഇനി ഞാൻ സ്വതന്ത്രനായി, ഇനി എനിക്ക് ഫുൾ ടൈം, അതായത് മുഴുവൻ സമയം അങ്ങയുടെ സേവനത്തിൽ എനിക്ക് ഏർപ്പെടാം. ഭക്തി കാര്യങ്ങളിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമല്ലോ. അങ്ങേക്ക് കോടി കോടി പ്രണാമം എന്നാണ് ഏകനാഥ് പറഞ്ഞത്. അതുപോലെ നർസിംഹത്തെയാണെങ്കിലും, നർസിംഹത്തയുടെ പത്നിയും ഇത് തന്നെ ആയിരുന്നു. വളരെ ഭക്തയായിരുന്നു, നർസിംഹത്തെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ പത്നി അധികം നാളിരുന്നില്ല, അവരും മരിച്ചുപോയി. അപ്പോൾ നർസിംഹത്ത ഇതേ വാചകമാണ് പറഞ്ഞത്,
അങ്ങേക്ക് ഭഗവാനെ കോടി കോടി പ്രണാമം. കാരണം എൻ്റെ ആ ഭക്തി മാർഗത്തിലൊരു തടസ്സമായിരുന്നു എൻ്റെ ഭക്തി. അതുകൊണ്ട് ആ തടസ്സം എനിക്കിപ്പോൾ ഒഴിവാക്കാൻ സാധിച്ചു. എനിക്ക് ഫുൾ ടൈം അങ്ങയുടെ കാര്യങ്ങളിൽ, അങ്ങയുടെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുമല്ലോ എന്ന്. അപ്പം അതിനും നരസിംഹത്ത ഭഗവാനോട് നന്ദി പറഞ്ഞു. അതുപോലെ അടുത്തത് തുക്കാറാം. തുക്കാറാമിന്റെ ഭാര്യ ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അവരെപ്പോഴും ശണ്ഠ കൂടും തുക്കാറാമായിട്ട്. തുക്കാറാമാണെങ്കിൽ ഓരോ വീടുതോറും കയറി ഇറങ്ങി കീർത്തനങ്ങൾ ആലപിക്കും. അവര് ധാരാളം പാരിതോഷികങ്ങളൊക്കെ കൊടുക്കും, ഉപഹാരങ്ങൾ കൊടുക്കും. അപ്പൊ അത് എന്താ ചെയ്യുക, അത് മുഴുവൻ വീട്ടിൽ കൊണ്ടുവരില്ല, അതൊക്കെ വഴിയിൽ കാണുന്നവർക്കൊക്കെ കൊടുക്കും. എന്നിട്ട് വെറും കൈയോടെ ആയിരിക്കും മിക്കപ്പോഴും വീട്ടിൽ വരിക. അപ്പൊ പത്നിയാണെങ്കിൽ വിടുമോ, സദാസമയം ശണ്ഠയാണ്. എന്തിനും ഏതിനും അവരെ ശണ്ഠ കൂടും, വഴക്കുണ്ടാക്കും. അങ്ങനെയിരിക്കും ഒരു ദിവസം തുക്കാറാമിന് ധാരാളം ഉപഹാരങ്ങൾ കിട്ടും. ഏതോ ഒരു വീട്ടിൽ പോയി കീർത്തനമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കയ്യിൽ നിറയെ സാധനങ്ങളാണ്, മധുര പലഹാരങ്ങള്, ഫലവർഗങ്ങള്, വസ്ത്രങ്ങള്, പൈസ ഒക്കെ ധാരാളം കിട്ടും. അപ്പം ഈ തുക്കാറാമിന്റെ അയൽവാസി ഇത് കാണും. അയാൾ ഓടി വന്നിട്ട് തുക്കാറാമിന്റെ പത്നിയോട് പറയും, ഇന്ന് നിങ്ങളുടെ ഭർത്താവിന് ധാരാളം ഉപഹാരങ്ങൾ കിട്ടിയിട്ടുണ്ട്, വേഗം വെളിയിൽ വന്ന് നിന്നോളൂ, ഇല്ലെങ്കിൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാലെങ്കിലും അത് ആർക്കും കൊടുക്കാതിരിക്കുമല്ലോ. അപ്പൊ ഇവർ ഓടി വെളിയിൽ വന്ന് കാത്തു നിൽക്കും, എപ്പോഴാ വരുന്നതാ വരുന്നത് എന്ന് നോക്കി. അപ്പം തുക്കാറാമാണെങ്കിലോ വഴിയിൽ ഇറങ്ങി കൊച്ചുകുട്ടികൾക്ക് മിഠായിയും ഒക്കെ കൊടുക്കും, ഫലമൂലാദികളും എല്ലാം കാണുന്നവർക്ക് കൊടുത്ത കയ്യിലൊരു കരിമ്പ് മാത്രമാണ് അവശേഷിക്കുക. അപ്പം അതും പിടിച്ചുകൊണ്ടാണ് വീട്ടിലെത്തുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് തുക്കാറാമിന്റെ ഭാര്യ ആ വഴിയിൽ വെച്ച് തന്നെ വഴക്കുണ്ടാക്കും. അപ്പം തുക്കാറാം എന്ത് ചെയ്യും, ആ കരിമ്പിന്റെ കഷ്ണം അവരുടെ കയ്യിൽ കൊടുക്കും. അപ്പൊ അവരത് താഴെ നിലത്തേക്ക് അടിക്കുക ചെയ്യുക, നിലത്തേക്ക് വലിച്ചെറിയും. കരിമ്പല്ല, താഴെ വീണു കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകും, അതങ്ങനെ രണ്ടായിട്ട് പിള്ളരും. ഇത് കണ്ടിട്ട് തുക്കാറാം ഭഗവാനോട് നന്ദി പറയും. ഭഗവാനെ, ഇങ്ങനെ ഒരു പത്നിയെ തന്നതിൽ ഞാൻ അങ്ങേക്ക് കോടി കോടി പ്രണാമം അർപ്പിക്കുന്നു. ഞാൻ വരുന്ന വഴിയിൽ ഞാൻ ആലോചിച്ചുകൊണ്ടാ വന്നത്, ആകെ ഉള്ളത് ഒരു കരിമ്പിൻ കഷ്ണം, ഭക്ഷിക്കാൻ രണ്ടു പേര്, എന്ത് ചെയ്യും എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. ഇപ്പൊ എന്റെ പത്നി അത് എളുപ്പമാക്കി. കാരണം എന്താ, അത് താഴെ വീണു നെടുക രണ്ടായിട്ട് അത് പിളരുകയും ചെയ്തു. ഇപ്പൊ കഴിക്കാൻ എളുപ്പമല്ലേ, രണ്ടു പേർക്കും ഓരോ പീസ് കിട്ടും. അത് ആ പണി എളുപ്പമാക്കി തന്നു എൻ്റെ പത്നി. എത്ര ബുദ്ധിയുള്ളവളാണ്, എനിക്ക് ബുദ്ധി തോന്നിയില്ലല്ലോ. ഇങ്ങനെ ഒരു പത്നിയെ തന്നതിന് അങ്ങയോട് ഞാൻ കോടി കോടി നന്ദി പറയും. അത് തന്നെയുമല്ല, ഭൗതികതയില് ഭക്തിയില് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു പത്നിയാണ്. അതുകൊണ്ട് അതിന് ഞാൻ നന്ദി പറയുന്നു. കാരണം അത്രയും സമയം എനിക്ക് ഭഗവാനെ എനിക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ഓരോ തവണ ഇവര് ശണ്ട കൂടുമ്പോഴും തുക്കാറാമ മനസ്സുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് എനിക്ക് വളരെയധികം ഞാൻ അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു, നന്ദിയുള്ളവനാണ്. അപ്പൊ ഇങ്ങനെ വിചിത്രമായിട്ടാണ് മൂന്ന് ഭക്തന്മാരുടെയും ജീവിതം ഇല്ലേ. പക്ഷെ എങ്ങനെയൊക്കെ ആണെങ്കിലും, അനുകൂലമായാലും പ്രതികൂലമായിട്ടുള്ള സാഹചര്യമായാലും, ഇവരാരും ഭഗവത് ഭക്തി ഉപേക്ഷിച്ചിട്ടില്ല. അവരെ ഭഗവാന്റെ ഭക്തിയിൽ അവർ അനുസ്യൂതം മുന്നോട്ട് പോയിരുന്നു. അവരൊക്കെ ഭഗവത് സാക്ഷാത്കാരം നേടുകയും ചെയ്തു. അപ്പം ഈ ഭൗതികത എന്ന് പറയുന്നത് ഭക്തിക്കൊരു തടസ്സമല്ല. ആ ഭൗതികതയെ നമ്മൾ ആധ്യാത്മികമാക്കി മാറ്റിയെടുക്കണം. ഭൗതികത ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ ഒളിച്ചോടാൻ അല്ല പറയണത്. പിന്നെ അതിനോടൊപ്പം, ഭൗതിക കാര്യങ്ങളോടൊപ്പം മുൻതൂക്കം നമ്മൾ ആധ്യാത്മികതയ്ക്ക് കൊടുത്ത് നമ്മൾ ഭക്തിയിലെ മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പൊ നമുക്കും പലരും ഗിഫ്റ്റ് തരാറുണ്ട് ഇല്ലേ, നമ്മളതൊക്കെ കൈനീട്ടി വാങ്ങിക്കും. പക്ഷെ നമ്മൾ ഒരു നിമിഷം പോലും ചിന്തിച്ചിട്ടുണ്ടോ, നമുക്ക് ആ ഉപഹാരങ്ങൾ നീട്ടി വാങ്ങിക്കാൻ ആ കൈ തന്ന ഭഗവാനെ നമ്മൾ സ്മരിക്കാറുണ്ടോ? ഇല്ല. നമ്മള് വലിയ കാര്യമായിട്ട് സന്തോഷത്തോടെ അത് വാങ്ങിക്കും, നമ്മൾ താങ്ക്സ് പറയും. പക്ഷെ ഭഗവാനോട് നമ്മൾ നന്ദി പറയാറുണ്ടോ? നമുക്ക് ആ ഗിഫ്റ്റ് ലഭിച്ചതിനും അത് വാങ്ങിക്കാനുള്ള കൈ തന്നതിനും നമ്മൾ ചിന്തിക്കാറേ ഇല്ല ഇല്ലേ. പക്ഷെ നമ്മള് എല്ലായ്പ്പോഴും നമ്മൾ ഭഗവത് സ്മരണയുടെ ഓരോ നിമിഷവും നമ്മൾ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതായത് എന്തിനാ നന്ദി പറയുന്നത്? നമുക്ക് ഭക്തി തന്നതിന്. കാരണം ജീവാത്മാവിനെയും പരമാത്മാവിനെയും ബന്ധിപ്പിക്കുന്നതാണ്, കണക്ട് ചെയ്യുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് പരിശുദ്ധ സേവനത്തിന്റെ പാതയാണ്. അതായത് ഭക്തി പലതരത്തിലുണ്ട്. ഭക്തി ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പല രീതിയിലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഭഗവത്ഗീതയിൽ നോക്കിയാൽ ജ്ഞാനകാന്ഡം, കർമ്മകാന്ഡം, ധ്യാനകാന്ഡം, ഇങ്ങനെ ഓരോ
സോറി യോഗം, ഭക്തിയോഗം, കർമ്മയോഗം, ധ്യാനയോഗം, ഇങ്ങനെ ഓരോ യോഗങ്ങളുണ്ട് അല്ലെ ഭഗവത്ഗീതയിലെ. യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടിച്ചേരൽ അല്ലെ. നമ്മൾ കർമ്മത്തെ കർമ്മയോഗമാക്കി മാറ്റണം. അത് ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞതാണ്. നമ്മൾ നിഷ്കാമ കർമ്മയോഗം പരിശീലിച്ച് നമ്മൾ ഭക്തിയോഗത്തിൽ എത്തിച്ചേരണം. അതായത് സ്വാർത്ഥത പാടില്ല, കർമ്മഫലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാനേ പാടില്ല. അല്പം പോലും സ്വാർത്ഥതയില്ലാതെ നിഷ്കളങ്കമായിട്ട് വേണം ഭക്തി നമ്മൾ പരിശീലിക്കാൻ. ഭക്തിക്ക് രണ്ട് ആസ്പെക്ട് ഉണ്ട്. അതായത് നമ്മൾ ഒരു ശ്ലോകമുണ്ട് രൂപ ഗോസ്വാമിയുടെ, അന്യാഭിലാഷ്യത ശൂന്യം ജ്ഞാന കർമാദി അനാവൃത ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. അപ്പൊ ഭക്തി എങ്ങനെയായിരിക്കണം? അന്യാഭിലാഷിത ശൂന്യം, ഒരഭിലാഷങ്ങളും ഇല്ലാതെ, ഒരാഗ്രഹവും ഇല്ലാതെ. അല്ലാതെ എനിക്ക് ഭഗവാനെ എനിക്ക് അത് തരണം, ഇത് വേണം, അത് വേണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതെ, ഒരു കണ്ടീഷനും ഇല്ലാതെ, അഹേതുകി അപ്രതിഹത, ഒരു ഖേദവും ഇല്ലാതെ, ഒരു ഉപാധികളും ഇല്ലാതെയുള്ള ഭക്തി, അതാണ് ശുദ്ധഭക്തി എന്ന് പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ള ഭക്തി. അന്യാഭിലാഷിത ശൂന്യം, ഒരാഗ്രഹങ്ങളും ഇല്ലാതെ ഭഗവാനെ ഭക്തി പരിശീലന സേവനം ചെയ്യുക, അതാണ് നിഷ്കാമ കർമ്മയോഗം എന്ന് പറഞ്ഞത്. നമ്മളുടെ ഉള്ളിൽ ഒരാഗ്രഹവും ഇല്ല, അതിന്റെ കർമ്മഫലത്തെ കുറിച്ചോ മറ്റാഗ്രഹങ്ങളോ ഇല്ലാതെ വെറുതെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക, അതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭക്തിക്ക് രണ്ട് ആസ്പെക്ട് ഉണ്ട്. നമ്മുടെ ഉള്ളിൽ ഭഗവാനെ നമ്മൾ സ്മരിക്കണം, അതാണ് സ്മർത്തവ്യം സദതം വിഷ്ണു എന്ന് പറഞ്ഞത്. ഭഗവത് സ്മരണം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവണം, നമ്മൾ പുറമെ നമ്മൾ സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഇന്നർ ആസ്പെക്ട് ഉണ്ട്, ഔട്ടർ ആസ്പെക്ട് ഉണ്ട്, രണ്ടു തരത്തിൽ. ഇപ്പൊ ഉള്ളിലെ സ്മരണ വേണം, പുറമെ നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. അതെങ്ങനെയാണ് പുറമെ നമ്മൾ സേവിക്കുക? സ്മരണ വേണം, അതുപോലെ തന്നെ ശ്രവണം, കീർത്തനം, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും സദാസമയം നമ്മൾ ശ്രവിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോൾ ഭഗവാനെ കുറിച്ച്, നമ്മൾ തിരുനാമം ജപിച്ചുകൊണ്ട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഓഫീസിൽ പോകുന്നവരാണെങ്കിലോ അതും ഭഗവത് സ്മരണയോടെ നമ്മൾ നമ്മളുടെ ഡ്യൂട്ടി ചെയ്യുക. അങ്ങനെ, കാരണം എന്താണ്? നമ്മളുടെ ബുദ്ധി ഭൗതികമാണ്. ആ ബുദ്ധിയെ നമ്മൾ ആത്മീയമാക്കി മാറ്റണമെങ്കിൽ നമ്മൾ ഇങ്ങനെ സദാസമയം നിരന്തരം ഭഗവത് സ്മരണയോടെ, ഭഗവത് ചിന്തയോടെ കഴിഞ്ഞെങ്കിലേ നമുക്കത് സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഒരു ചെറിയ കുട്ടിയുടെ ഉദാഹരണം പറയാം. ഒരു കൊച്ചുകുട്ടി സ്കൂളിൽ പോവുകയാണ്. അപ്പൊ ആ കുട്ടിക്ക് ഒരു കാട് കടക്കണം. അപ്പൊ ആ കുട്ടി ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഒരു ചെമ്പ് നാണയം കണ്ടു. ആ നാണയം കണ്ടപ്പോ ആ കുട്ടി കൗതുകത്തോടെ അത് കയ്യിലെടുത്തു. അതിലെ മണ്ണൊക്കെ പുരണ്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം തുടച്ചു വൃത്തിയാക്കി. അതിങ്ങനെ ആ തുടയ്ക്കുന്ന സമയത്ത് ഒരു ജീന്, നമ്മൾക്കറിയാം അലാവുദ്ദീനും അത്ഭുത വിളക്കും, നമുക്കറിയാം ആ കഥയൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളതാണ് അല്ലെ. അതേപോലെ ഒരു ജീന് പുറത്തു വരും. പുറത്തു വന്നിട്ട് അപ്പൊ ആ കുട്ടിക്ക് ആകെ ഭയമാകും. ചെറിയ കുട്ടിയാണ്. അപ്പൊ പറയും, ഭയപ്പെടേണ്ട, ഞാന് അവിടുത്തെ അടിമയാണ്, അങ്ങ് എന്റെ നാഥനാണ്, ഉടമസ്ഥനാണ് എന്ന് പറയും. അങ്ങ് എന്നോട് ആജ്ഞാപിക്കും, ഞാൻ എന്തും അങ്ങക്ക് ചെയ്തു തരാം എന്ന. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നോട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എനിക്ക് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ എനിക്ക് സാധിക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് എന്നോട് ഓരോ ജോലിയിൽ എന്നെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ ആ കുട്ടിക്കൊന്നും മനസ്സിലായില്ല. ഇത്രമാത്രം മനസ്സിലായി, എന്തു പറഞ്ഞാലും ആ ജീൻ സാധിച്ചു തരുമെന്നുള്ളത് ആ കുട്ടിക്ക് മനസ്സിലായി. അപ്പൊ ആ കുട്ടി എന്ത് ചെയ്തു? അപ്പൊ ആ കുട്ടിക്ക് സ്കൂളിലെ കാട് കടന്ന് വേണം പോകാൻ, കുറച്ച് ദൂരെയാണ്. അപ്പൊ പറഞ്ഞു, എന്റെ സ്കൂൾ ഇവിടെ അടുത്ത് വേണം, അടുത്ത് കൊണ്ടുവരണം. അപ്പൊ അതുപോലെ ആ ജീൻ അത് ചെയ്തു, സ്കൂളിൽ അടുത്ത് കൊണ്ടുവന്ന കുട്ടിയുടെ. അപ്പൊ പറഞ്ഞു, എന്റെ വീട് ഇവിടെ കൊണ്ടുവരണം. അതും ചെയ്തു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ്, ഭക്ഷണം വേണം, വസ്ത്രം വേണം, കുട്ടിയല്ല അതിനത്രേ അറിയുകയുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞപ്പോ അതിനിനി എന്താ വേണ്ടെന്ന് പറയേണ്ടതെന്ന് അറിയില്ല. ജീനാണെങ്കിൽ പറയൂ പറയൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട്, ഇല്ലെങ്കിൽ ഞാനിപ്പോ അപ്രത്യക്ഷമാകും എന്ന്. അപ്പൊ ആ കുട്ടി അല്പം ബുദ്ധിയുള്ള കുട്ടിയാണ്. അപ്പൊ കുട്ടി അവിടെ ചുറ്റുപാടും നോക്കിയപ്പോള് വലിയൊരു മരം നിൽക്കുന്നു. അപ്പൊ ആ കുട്ടി ഉടനടി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, ഞാന് പോയി തിരിച്ചു വരുന്നത് വരെ ഈ മരത്തിന്റെ മുകളിൽ കയറുക, താഴെ ഇറങ്ങുക, മുകളിൽ കയറുക ഇറങ്ങുക, ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. മരത്തിൽ കയറണം ഇറങ്ങണം, ഞാൻ നിർത്താൻ പറയുന്നിട്ടേ അത് നിർത്താൻ പാടുള്ളൂ. ഇങ്ങനെ കയറുക ഇറങ്ങുക, കയറുക ഇറങ്ങുക, ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമെന്ന്. അപ്പൊ ഇത് തന്നെയാണ് നമ്മളുടെ മനസ്സും ചെയ്യുന്നത്. മനസ്സും സദാസമയം ഇങ്ങനെ എന്തിലെങ്കിലും എൻഗേജ്ഡ് ആയിക്കൊണ്ടേയിരിക്കും ഇല്ലേ. ഒരു നിമിഷം കൊടുക്കാണ്ട വരെ പോകും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ആ ഓടി പാഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സിനെ നമ്മൾ പിടിച്ചു നിർത്തണം. പിടിച്ചു നിർത്തി ഭഗവാന്റെ കാര്യങ്ങളിൽ അതിനെ ഏർപ്പെടുത്തുക. 4 മണിക്ക് എഴുന്നേറ്റ് ചാൻറ്റിങ് ചെയ്യാൻ ഇരുന്നു കഴിഞ്ഞാല് മാല കൊടുത്തിട്ട് പറയുക, ചാൻറ്റിങ് ചെയ്യും. ഒരു മാല കഴിയുമ്പോൾ അടുത്ത മാല ജപിക്കും. ഇങ്ങനെ 16 മാല ജപിപ്പിക്കുക.
അത് കഴിഞ്ഞാലോ ഭാഗവതം വായിക്കൂ. അത് കഴിഞ്ഞ് ഭഗവാന്റെ പ്രസാദം ഓഫർ ചെയ്യും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ മനസ്സിനെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ നമ്മളുടെ മനസ്സും ബുദ്ധിയിലും ഭഗവാനെ കൊണ്ട് നിറയും. അങ്ങനെ നമുക്ക് ശ്രദ്ധ കൈവരിക്കാന് സാധിക്കും. ശ്രദ്ധ ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാന് ആസക്തി വേണം, ശ്രദ്ധ വേണം. ഇതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാന് സാധിക്കില്ല. അപ്പൊ നമ്മള് നമ്മളുടെ മനസ്സിനെ എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആക്കി വെക്കണം. ഭഗവാന്റെ കാര്യങ്ങളിൽ എപ്പോഴും എൻഗേജ്ഡ് ആക്കി വെച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കുതിരയെ കടിഞ്ഞാണിട്ട് പിടിച്ചു നിർത്തുന്ന മാതിരി നമുക്ക് നമ്മളുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധിക്കും. ഇത് നിരന്തരമായിട്ടുള്ള പരിശീലനം കൊണ്ട്, ഇത് വലിയ ബാലികറമലയൊന്നും അല്ല നമ്മളുടെ മനസ്സിനെ നമ്മളുടെ കൺട്രോളിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത്. നിരന്തരമായ പരിശീലനം കൊണ്ട് ഇത് ആർക്കും സാധിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ പരിശീലിക്കണം, എങ്കിൽ നമ്മൾ പരിശ്രമിക്കണം, എന്നാലേ നമുക്കത് നേടിയെടുക്കാനേ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മളുടെ മനസ്സിനെ നമ്മള് നമ്മളുടെ കൺട്രോളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാല് പിന്നെ ഭക്തിമാർഗത്തിൽ മുന്നോട്ട് പോവുക നമുക്ക് വളരെ സുഗമമാണ്, എളുപ്പമാണ്. അതിനെന്തു വേണം? അസോസിയേഷൻ വേണം, ഭക്തന്മാരുടെ സംഘം, സാധുസംഘം. സാധുസംഘം, സാധുസംഘ എന്ന് ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നുണ്ട്, ലവമാത്ര സാധുസംഘ സർവസാധ്യ എന്ന് പറയുന്നുണ്ട് മഹാപ്രഭു. അതായത് സാധുസംഘം, സാധുക്കളുമായിട്ടുള്ള സംഘം ഒരു അല്പം മതി, അത് നമുക്ക് വലിയ വലിയ നേട്ടങ്ങളാണ് നമുക്ക് ഉണ്ടാക്കി തരിക. അപ്പൊ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം നമ്മൾ സത്സംഗത്തിൽ ഏർപ്പെടാറുണ്ട് അല്ലേ. ഭക്തന്മാർ ഒരുമിച്ച് ചേർന്ന് നാമം ജപിക്കുകയും ഭഗവാന്റെ കഥകൾ പറയുകയും ഒക്കെ ചെയ്യുന്ന അത്രയും സമയം നമ്മളുടെ ജീവിതത്തിലെ, അത് ഒരു മണിക്കൂർ ആയിക്കോട്ടെ, 10 മിനിറ്റ് ആയിക്കോട്ടെ, 2 മണിക്കൂർ ആയിക്കോട്ടെ, പക്ഷെ അത് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വില പിടിച്ച അസുലഭമായിട്ടുള്ള ഒരു സമയമാണ് എന്താ പറയുക, സത്സംഗം എന്ന് പറയുന്നത്. കാരണം അത്രയും നിമിഷം നമ്മൾ ഭഗവാനിൽ പരിപൂർണ ഏകാഗ്രതയോടെ നമുക്ക് ഭക്തി പരിശീലിക്കാൻ നമുക്ക് സാധിക്കും. വേറൊരു ചിന്തയും നമ്മളുടെ ഉള്ളിൽ വരില്ല. നമ്മളെ വീട്ടിലിരുന്ന് എത്ര ശ്രമിച്ചാലും ഒരുപക്ഷെ നമുക്ക് ആ ശ്രദ്ധ കിട്ടിയെന്ന് വരില്ല. പക്ഷെ ഭക്തന്മാര് കൂട്ടിച്ചേർന്ന് ഭഗവാനെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലേ, മച്ചിത്ത മദ്ഗത പ്രാണ ബോധേന്ദ പരസ്പരം കഥേന്റെ സ്ഥമാം നിത്യം തുഷ്യന്തി ച രമന്തിച്ച. എന്റെ ഭക്തന്മാര് രണ്ടുപേരും മതി, അവര് ഒരുമിച്ച് ചേർന്നാല് നമ്മുടെ കൂട്ട് പരദോഷണം അല്ല പറയുക, പിന്നെ അവരെന്നെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. ശരിയല്ലേ? നമ്മൾ ആരെ കണ്ടാൽ ഉടനെ ഹരേ കൃഷ്ണ പറയും, ചാൻഡിങ് കഴിഞ്ഞോ അല്ലെങ്കിൽ ഭാഗവതം വായിച്ചോ എന്നാണ് നമ്മൾ ചോദിക്കുക. അല്ലെങ്കിൽ എന്റെ കഴിഞ്ഞ ആഴ്ച സത്സംഗത്തിൽ വന്നില്ല, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുക. അല്ലാണ്ട് നമുക്കൊരു കാര്യങ്ങളും സംസാരിക്കാനില്ല, കുടുംബകാര്യങ്ങളോ രാഷ്ട്രീയമോ ഒന്നും നമുക്ക് ചർച്ച ചെയ്യാനില്ല, നമ്മളുടെ നാവിൽ അതൊന്നും വരില്ല. ഭക്തന്മാർ കൂടിച്ചേർന്ന് കഴിഞ്ഞാല് ഭഗവാന്റെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ആ സമയം നമ്മൾ കഴിയുന്നത്ര വിനിയോഗിക്കാൻ ശ്രമിക്കുക, സത്സംഗത്തിൽ പങ്കെടുക്കുക. എല്ലാവരും തന്നെ ആഴ്ചയിൽ ഒരു ദിവസം എവിടെയെങ്കിലും കൂടി ഭഗവാന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അതിനെ മുടക്കം വരുത്താതിരിക്കുക. എന്തൊക്കെ വേണ്ടി വന്നാലും, തീരെ ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം വരാണ്ടിരിക്കുക, ഇല്ലെങ്കിൽ സത്സംഗത്തിൽ പങ്കെടുക്കുക. അത് നമ്മളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. നമ്മളുടെ ഉള്ളിലുള്ള അനർത്ഥങ്ങൾ നീക്കാൻ ഏറ്റവും നമ്മളെ സഹായിക്കുന്നത് ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷനാണ്. നമ്മളുടെ ഹൃദയം മാലിന്യ കൂമ്പാരമാണ്, വേസ്റ്റ് ബാസ്കറ്റാണ് നമ്മളുടെ ഹൃദയം. ആ വേസ്റ്റ് എല്ലാം കളയണമെങ്കിൽ ഇങ്ങനെയുള്ള സത്സംഗങ്ങളിൽ കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. ശ്രവണം, ശ്രവണം കൊണ്ടാണ് ശ്രവണം കീർത്തനം, അതാണ് നവതാ ഭക്തിയിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്, ശ്രവണവും കീർത്തനവുമാണ്. ഇത് രണ്ടും കൊണ്ട് നമ്മളുടെ ഉള്ളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി എന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എനിക്ക് കഴിഞ്ഞ ക്ലാസ്സില് ഒരു മാതാജി എന്നോടൊരു സംശയം ചോദിച്ചിരുന്നു. വേറൊന്നുമല്ല, യശോദാമയ്ക്ക് എന്താണ് ഇത്രയധികം ഭാഗ്യം കിട്ടിയത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ ഉണ്ട് അതെന്ന്. പക്ഷെ ആ മാതാജിയുടെ കയ്യില് ഭാഗവതം ബുക്കില്ല, ഒരു ഭാഗവതം ബുക്കേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനത് അന്ന് തന്നെ ഉടൻ തന്നെ അത് നോക്കിയെടുത്ത് വെച്ചിരുന്നു. ഇനി എപ്പോഴെങ്കിലും എനിക്ക് അവസരം കിട്ടുമ്പം അത് പറഞ്ഞു തരാമെന്ന് കരുതി ആ മാതാജി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ലാസ്സില് കേട്ടിട്ടുണ്ടാകുമെന്ന് പറയുന്നു. അതായത് ദശമസ്കന്ധത്തിലെ മാതാജി, ഹരേ കൃഷ്ണ, 48-49 ശ്ലോകങ്ങളിലാണ് അതേ കുറിച്ച് ശ്രീല പ്രഭാതരി പറയുന്നുണ്ട്. അതായത് ബ്രഹ്മസംഹിതയിലെ ഒരു ശ്ലോകം ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്. നമുക്കറിയാവുന്ന ശ്ലോകമാണ്, ആനന്ദ ചിന്മയ രസ പ്രതിഭാവിതാഭിസ്ഥാഭിരൂപതയാ കലാഭിർ ഗോലോക ഏവ നിവസത്യഖിലാത്മഭൂതോ ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി എന്ന്. അതിന്റെ
ഭാവാർത്ഥത്തിലെ പ്രഭുപാദര് പറയുന്നുണ്ട്, ഭഗവാൻ എവിടെ അവതരിച്ചാലും, അതായത് ഭഗവാന്റെ എല്ലാ പാരാഭർണാലിയും ഒപ്പം ഉണ്ടാവും. ഗോലോകത്തിലുള്ള പാർഷദന്മാരെല്ലാം ഭഗവാനെ കാട്ടിൽ മുൻപേ ഇവിടെ വന്ന് നവദ്വീപിലായാലും വൃന്ദാവനത്തിലായാലും പുരിയിലായാലും എല്ലായിടവും നമുക്കറിയാവുന്നതാണ് കഥകളൊക്കെ. അവരെല്ലാവരും ഭഗവാൻ അവതരിക്കുന്നതിന് മുൻപ് തന്നെ അവരെത്തിച്ചേരും. അതുപോലെ തന്നെ ഭഗവാന്റെ അച്ഛനമ്മമാർ, ഇവരൊന്നും സാധാരണ വ്യക്തിത്വങ്ങളല്ല ഇവരാരും. അത് ഭഗവാന്റെ ലീലകൾ അനുസ്യൂതം. ഒരു ബ്രഹ്മാണ്ടത്തിലെ കഴിഞ്ഞാല് അടുത്ത ബ്രഹ്മാണ്ടത്തില് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഭഗവാൻ ലീലകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കതേ കുറിച്ച് അറിയാനോ കേൾക്കാനോ ഒന്നും നമുക്കതിനുള്ള യോഗ്യതയില്ല. നമുക്കത് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധിവിശേഷം നമുക്കില്ല. അതുകൊണ്ടാണ് നമുക്കിതേ പറ്റിയൊന്നും അറിയാൻ സാധിക്കാത്തത്. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, നന്ദഗോപുരം യശോദാ മാതാവും കൃഷ്ണന്റെ നിത്യരായ മാതാപിതാക്കളാണ്. എന്ന് വെച്ചാല് ഭഗവാൻ എപ്പോഴൊക്കെ അവതരിച്ചാലും, ഞാനൊന്ന് പറഞ്ഞു ഇത് പെർമനന്റ് പോസ്റ്റാണ് എന്ന് പറഞ്ഞിരുന്നു, അത് ഇവര് തന്നെയാണ് എന്നും മാതാപിതാക്കൾ. അപ്പൊ ഇവര് മുൻപേ തന്നെ എത്തും, ഭഗവാൻ അവതരിക്കുന്നതിന് മുൻപ് തന്നെ ഇവരെത്തും. ഇവരെന്ന് പറയുന്നത് സാധാരണ ജീവാത്മാക്കളല്ല, ഭഗവാന്റെ വിസ്തരണങ്ങളാണ്, ഭഗവാന്റെ ശരീരത്തിന്റെ വിസ്തരണങ്ങളാണ്. നമുക്കറിയാം ഭഗവാന്റെ പ്രഥമ വിസ്തരണമാണ് ബലരാമൻ. ബലരാമനിൽ നിന്ന് ചതുർവ്യൂഹങ്ങൾ, രണ്ട് ചതുർവ്യൂഹങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. അതിൽ നിന്ന് പിന്നീട് നമ്മൾ മൂന്ന് പുരുഷാവതാരങ്ങൾ, സംഘർഷണനിൽ നിന്ന്, മൂല സംഘർഷണനിൽ നിന്ന് മൂന്ന് പുരുഷാവതാരങ്ങൾ വരുന്നുണ്ട്. ഇതേ കുറിച്ചൊക്കെ നമുക്കറിയാം. സൃഷ്ടിയുടെ കാര്യത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവരൊക്കെ തന്നെ സാധാരണ ജീവാത്മാക്കളല്ല, ഭഗവാന്റെ ശരീരത്തിന്റെ വിസ്തരണങ്ങളാണ്. അപ്പൊ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ഇതുപോലെ ഒരു സംശയം ചോദിക്കുന്നുണ്ട് ശുഖബ്രഹ്മർഷിയോട്. അപ്പൊ ശുഖബ്രഹ്മർഷി അതിന് മറുപടി പറയുന്നുണ്ട്. അതായത് സിദ്ധര്, രണ്ടു തരത്തിലുള്ള സിദ്ധികളുണ്ട്. ഏതൊക്കെയാണ്? നിത്യസിദ്ധിയുമുണ്ട്, സാധനാസിദ്ധി. പിന്നെ നിത്യസിദ്ധരുണ്ട്, സാധനാസിദ്ധരുണ്ട്, പിന്നെ കൃപാസിദ്ധർ, അങ്ങനെ ഒരു വിഭാഗം കൂടിയിട്ടുണ്ട്. അപ്പം നിത്യസിദ്ധർ എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വതരായ സഹചാരികളാണ്, അവര് ശരീരത്തിന്റെ വിസ്തരണമാണ്. സാധനാസിദ്ധരാണെങ്കിലോ പുണ്യകർമ്മങ്ങൾ ചെയ്തും നമ്മെ പോലെ ഭക്തിയുടെ സേവനത്തിന്റെ നിബന്ധന, നമ്മളൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ മുമ്പേ പറഞ്ഞു, ഇത് ഫോളോ ചെയ്താണ് നമ്മൾ പോകുന്നത്. നമ്മളൊക്കെ പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ ഭക്തിയിൽ. അപ്പം സാധനാസിദ്ധരാണെങ്കിൽ പുണ്യകർമ്മങ്ങൾ ചെയ്തും ഭക്തിയുടെ സേവനത്തിന്റെ നിബന്ധനാ തത്വങ്ങൾ പിന്തുടർന്നും ഈ തലത്തിലെത്തിയ, അതായത് സാധനാസിദ്ധരായിട്ടുള്ള നിത്യ സാധാരണ മനുഷ്യരാണ്. അപ്പം ഒരു സാധാരണ മനുഷ്യനെ യശോദ നന്ദന്മാരുടെ അവസ്ഥയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്ന് പരീക്ഷത്തെ ശുഖബ്രഹ്മർഷിയോട് ചോദിക്കുന്നുണ്ട്. അതിന് ശുഖബ്രഹ്മർഷി അതിന് മറുപടി പറയുന്നുണ്ട്, തീർച്ചയായും സാധിക്കും. പക്ഷെ അച്ഛനമ്മയാകാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ വാത്സല്യ ഭക്തിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭഗവാനെ, അച്ഛനമ്മമാരുടെ സ്ഥാനത്ത് നിന്ന് ഭഗവാനെ ലാളിക്കാനുള്ള അവസരം നമുക്ക് കിട്ടും. അതാണ് വൃന്ദാവനത്തിലെ യശോദാമ്മയും നന്ദഗോപുരി ഒഴികെയുള്ള മുതിർന്ന ഗോപികമാർ, അവരൊക്കെ ഭഗവാനെ കയ്യിലെടുത്ത് ലാളിക്കാനുള്ള ഭാഗ്യം കിട്ടിയവരാണ്. അപ്പൊ അതുപോലുള്ള ഭാഗ്യം അച്ഛനമ്മമാരുടെ സ്ഥാനം കിട്ടിയില്ലെങ്കിലും, അച്ഛനമ്മമാരാകാൻ പറ്റിയില്ലെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് ഭഗവാനെ കയ്യിലെടുക്കാനും ഓമനിക്കാനുമുള്ള ഭാഗ്യം കിട്ടും നമുക്ക്. പക്ഷെ നമ്മൾ ആ സാധനാ ഭക്തി നമ്മൾ ശക്തമായിട്ടും പരിശീലിക്കണം, മുന്നോട്ട് പോകണം. ഇവിടെ ദ്രോണരും ധരയുമാണ് ഇവിടെ യശോനന്ദഗോപരും യശോദയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് സാധനസിദ്ധനായ ഒരു സാധാരണ മനുഷ്യന് അച്ഛനും അമ്മയും ആകാൻ സാധിക്കില്ല. ഹരേ കൃഷ്ണ മാതാ. ദ്രോണരും ഈ പദവികള് നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്, അതാണ് പെർമനന്റ് പോസ്റ്റാണെന്ന് പറഞ്ഞത്. യശോദയും നന്ദഗോപരും മറ്റു വൃന്ദാവനവാസികളായി അവരുടെ പരിചയങ്ങളും പാലിക്കുന്ന തത്വങ്ങൾ പിന്തുടർന്നാല് സാധാരണ മനുഷ്യർക്കും ആ യശോദ നന്ദഗോപരം അനുഭവിച്ച അതേ വാത്സല്യം, പുത്ര വാത്സല്യവും മമതയും അനുഭവിക്കാൻ, അതാണ് ഞാൻ പറഞ്ഞത്, ഭഗവാനെ കയ്യിലെടുത്ത് ഓമനിക്കാനും. അച്ഛനമ്മമാരിൽ നമ്മുടെ വീട്ടിൽ കൊച്ചുകുട്ടികളുണ്ട്, നമ്മുടെ വീട്ടിൽ വിരുന്ന് വരുന്നവരെ കുട്ടിയെ എടുക്കില്ലേ, ലാളിക്കില്ലേ, അതേപോലെ ലാളിക്കാനുള്ള അവസരം നമ്മൾക്കും കിട്ടും. അച്ഛനമ്മമാരാകാൻ നമുക്ക് സാധിക്കില്ല, പക്ഷെ ഭഗവാനെ കയ്യിലെടുത്ത് ലാളിക്കാനും ആ വാത്സല്യം നുകരാനും നമുക്കും കുറച്ചൊക്കെ നമുക്കും സാധിക്കും എന്നാണ് ഇവിടെ
പ്രഭുവാചാര്യ നമ്മളോട് മറുതിന് മറുപടി പറയുന്നത് പരീക്ഷത്തും പരീക്ഷത്തിനും ശുഖബ്രഹ്മർഷിയും മറുപടി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ദുഷ്കൃതകളെല്ലാം നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ കൂടി നമ്മുടെ ദുഷ്കൃതകളൊക്കെ നമ്മൾ നമ്മളുടേത് നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഭക്തിയുടെ സേവനത്തിന്റെ പാതയിൽ എത്തിച്ചേർന്നില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പിനായിട്ട് നമ്മൾ പോരാടുകയാണ് ചെയ്യുന്നത്. അതായത് ദുഃഖാലയം അശാശ്വതം, ഇതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാന് സാധിക്കില്ല എന്നിവിടെ ശ്രീല പ്രഭുപാദര് പറയുന്നുണ്ട്. ഇവിടെ പരീക്ഷത്തിന് ശുഖബ്രഹ്മർഷി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മനസ്സിലായി കാണുമല്ലോ മാതാജിക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും. മാതാജി ചോദിച്ചത് കൊണ്ട് ഞാനത് അന്ന് തന്നെ അപ്പോൾ തന്നെ ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പൊ ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.